ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത് ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പണ്ടും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യൈശ്വരം പരമാനന്ദമാധവം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണ രഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാന്വിതാം ശ്യാം. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിധായ കൃപപ്രദായിനെ ഗൗരകഥാധാമദായ നഗരഗ്രാമതാരിണെ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരുവിന്റെ ശ്രീമദ് ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അറ്റൻഡൻസ് ലിങ്ക് ഒന്ന് ഇട്ടേക്കട്ടെ. ഹരേ കൃഷ്ണ. പിന്നീട് ഇട്ടാ മതിയോ? ഹരേ കൃഷ്ണ. ലാസ്റ്റില് അറ്റൻഡൻസ് ലിങ്ക് ഞാൻ ലാസ്റ്റിലിടാം. ഹരേ കൃഷ്ണ. നമ്മളുടെ 4-ാമത്തെ അധ്യായത്തിലോട്ടാണ് പോകുന്നത്. 4-ാമത്തെ അധ്യായം എന്ന് പറയുന്നത് അതീന്ദ്രിയ ജ്ഞാനം. അതീന്ദ്രിയ ജ്ഞാനത്തിന് ജ്ഞാന കർമ്മ സന്യാസയോഗം എന്നും കൂടെ പറയും. ഹരേ കൃഷ്ണ. കേൾക്കാമല്ലോ അല്ലേ എല്ലാവർക്കും? ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ. നമ്മൾ 3-ാമത്തെ അധ്യായത്തില് കർമ്മയോഗയിൽ എന്തൊക്കെ പഠിച്ചു എന്ന് ആർക്ക് പറയാം? ഹരേ കൃഷ്ണ. കർമ്മയോഗയില് കർമ്മയോഗ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചതാണ്. നിഷ്കാമകർമ്മം നിഷ്കാമകർമ്മമാണ് ചെയ്യേണ്ടത് അല്ലേ?
അതായത് ഫലം ഇച്ഛിക്കാതെയുള്ള കർമ്മമാണ്. ഏതനുസരിച്ചാണ്? 4 ആശ്രമങ്ങളും 4 വർണ്ണങ്ങളും പറഞ്ഞു അല്ലേ? അപ്പൊ 4 ആശ്രമ വ്യവസ്ഥയ്ക്കും 4 വർണ്ണങ്ങളിലും ഉള്ളവര് അവരവരുടേതായിട്ടുള്ള രീതിക്ക് എന്ന് വെച്ചാൽ ഓരോരുത്തർക്കും നിശ്ചിത കർമ്മങ്ങളുണ്ട്. ബ്രാഹ്മണർക്ക് അല്ലെ, വർണ്ണങ്ങളിലുള്ള ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര. ആശ്രമങ്ങളിലാണെങ്കിൽ ബ്രഹ്മചര്യ, ഗാർഹസ്ഥ്യ, വാനപ്രസ്ഥ, സന്യാസം. അപ്പൊ ഇതിൽ ഓരോന്നിലും നിലകൊള്ളുന്നവർ അവർ ചെയ്യേണ്ട കർത്തവ്യങ്ങൾ ഫലം ഇച്ഛിക്കാതെ ചെയ്യണം എന്നാണ് ഇവിടെ പറഞ്ഞത്. അപ്പൊ അങ്ങനെയാണ് കർമ്മയോഗയിലോട്ട് പോകുന്നത്. ആദ്യം കർമ്മകാണ്ഡമായിരിക്കും, അവിടുന്ന് കർമ്മയോഗയിലോട്ട് പ്രവേശിക്കുന്നു. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു? ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കാനായിട്ട് എല്ലാം ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഭഗവാനുമായിട്ട് യോഗ ഉണ്ടാകുന്നു, ബന്ധം സ്ഥാപിക്കുന്നു. പിന്നെ എന്താ വേണ്ടത്? അത് ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവരും വെറുതെ ഇരിക്കാൻ പാടില്ല. എനിക്ക് ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചല്ലോ, ഞാൻ സന്യാസിയായി കഴിഞ്ഞല്ലോ എന്ന് വിചാരിച്ചിട്ട് അവരും വെറുതെ ഇരിക്കാൻ പാടില്ല. അവരും എന്ത് ചെയ്യണം? കർമ്മം ചെയ്യണം. എന്തിനു വേണ്ടിയിട്ടാണ്? മറ്റുള്ളവർക്കൊരു മാതൃക കാണിച്ചു കൊടുക്കാനായിട്ട് കർമ്മം ചെയ്ത്. ശ്രീകൃഷ്ണൻ ചെയ്തതുപോലെ മനുഷ്യരൂപത്തിൽ വന്നതുകൊണ്ട് അദ്ദേഹത്തിനൊന്നും ചെയ്യണ്ടെങ്കിലും അദ്ദേഹം ഒരു മനുഷ്യ രൂപത്തിലായത് കാരണം എല്ലാം ചെയ്ത് മറ്റുള്ളവർക്ക് മാതൃക കാണിച്ചു കൊടുത്തു. അതുകൊണ്ട് അർജുനന്റെ അടുത്തും പറയുകയാണ്, നീയും മറ്റുള്ള ക്ഷത്രിയർക്കും രാജാക്കന്മാർക്കും എല്ലാം ഒരു മാതൃകയാകണം. ക്ഷത്രിയനായിട്ടാണ് രാഹസ്യ ജീവിതം നയിക്കുന്നതിനെ നിന്റെ കർമ്മമായ യുദ്ധം ചെയ്ത് മാതൃക കാണിക്കുക. എന്നിട്ട് അവസാനം പറഞ്ഞു, 2 വലിയ ശത്രുക്കളുണ്ട് നമ്മളെ ആത്മസാക്ഷാത്കാര പാതയിൽ തടസ്സം സൃഷ്ടിക്കുന്ന 2 വലിയ ശത്രുക്കളുണ്ട്. 2 ശത്രുക്കൾ ആരൊക്കെയാണ്? ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ഉള്ളതാണ്. ഹരേ കൃഷ്ണ. 2 ശത്രുക്കൾ. കാമം, ക്രോധം അല്ലെ? കാമം, ആഗ്രഹങ്ങൾ. അതാണ് കാമം എന്ന് പറയുന്ന ആഗ്രഹങ്ങളാണ്. അതേപോലെ അതിന്റെ ഫലം എന്താണ്? ആഗ്രഹങ്ങൾ സാധിക്കാതെ വരുമ്പോ അത് കോപത്തിലേക്ക് വഴിതെളിക്കും. പിന്നെ സമ്മോഹം, അങ്ങനെ കുറെ വിഭ്രമം, അങ്ങനെ നാശം സംഭവിക്കുന്നു എന്നാണ്. അപ്പോൾ അതാണ് നമ്മൾ തടഞ്ഞു നിർത്തേണ്ട 2 പ്രധാനപ്പെട്ട ഘടകങ്ങൾ. നമ്മൾ കൃഷ്ണാവബോധ പ്രവർത്തനത്തിലൂടെ അവയെ രണ്ടിനെയും നമ്മൾ എന്താക്കുക? മിത്രമാക്കുക. ആഗ്രഹങ്ങൾ, എന്താഗ്രഹങ്ങളാണ്? ഭഗവാനോടുള്ള ആസക്തി, ആഗ്രഹം അല്ലെ? ഭഗവാന് ഭക്തിയുത സേവനം ചെയ്യാനുള്ള ആഗ്രഹം, ആസക്തി എന്നാണ് പറയുന്നത്. കൂടുതൽ ആഗ്രഹത്തിനെയാണ് ആസക്തി എന്ന് പറയുന്നത്. ആ ആസക്തി വരുമ്പോൾ നമുക്കതിന് ഭൗതിക ഫലങ്ങളൊന്നും ഉണ്ടാകത്തില്ല ഭഗവാന് വേണ്ടി ചെയ്യുന്നതാകുമ്പോൾ. അപ്പൊ നമുക്ക് എന്ത് വരുന്നില്ല? ക്രോധവും വരുന്നില്ല. ഭഗവാന് വേണ്ടി ചെയ്യുമ്പോൾ നമ്മള് ഇതാണ് അതിന്റെ പാപ പുണ്യ ഫലങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. അപ്പൊ നമുക്ക് എന്താണ്? ക്രോധവും ഉണ്ടാകുന്നില്ല. അങ്ങനെ ആഗ്രഹവും അല്ലെങ്കിൽ കാമവും ക്രോധവും നമ്മുടെ മിത്രമാകും. ക്രോധം അവിടെ വരുന്നുണ്ട്. പറഞ്ഞു ഏതാണ്? ഹനുമാൻ അല്ലെ, ലങ്കയില് സമുദ്രം ചാടിപ്പോയത് കോപത്തോടു കൂടിയാണ് അല്ലെ? അവിടെ ചെന്ന് സീതയെ കാണണം, രാവണനെ പറ്റുമെങ്കിൽ വധിക്കാം എന്നൊക്കെ ഹനുമാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം അവിടെ തീ വെച്ച് നശിപ്പിച്ചത് എന്താണ്? ക്രോധം കൊണ്ടാണ്. ഭഗവാനോടുള്ള ആസക്തിയിലാൽ ഉണ്ടായ ക്രോധം കൊണ്ടാണ് അല്ലെ? അപ്പൊ സീതയെ കൊണ്ടുപോകാനായിട്ട് ആര് തന്നെ വരണമെന്ന് സീത ശഠിച്ചു? ശ്രീരാമചന്ദ്രൻ തന്നെ വരണം അല്ലെ? അല്ലെങ്കിൽ ഹനുമാന് വളരെ ഈസി ആയിട്ട് ഇങ്ങ് കൊണ്ടുവരാവുന്നതേ ഉള്ളൂ സീതയെ. പക്ഷെ ശ്രീരാമചന്ദ്രൻ തന്നെ വന്ന് കൊണ്ടുപോകണം എന്നുള്ളതായിരുന്നു. അപ്പൊ അവതാര ലക്ഷ്യവും നടക്കണം അല്ലെ? അപ്പൊ അത് കാരണം എന്താണ്? കാമവും ക്രോധവും എന്തായിട്ട് മാറുന്നു? മിത്രമായിട്ട് മാറുന്നു എന്നാണ്. അധ്യായം 4 ജ്ഞാന കർമ്മ സന്യാസ യോഗം എന്നാണ് ഇതിൽ പറയുന്നത്. ജ്ഞാന കർമ്മ സന്യാസ യോഗം. ഹരേ കൃഷ്ണ. രാധാ ഗോവിന്ദ്. രണ്ടുപേർക്കും എന്താണ്? രാധാ ഗോവിന്ദിന് നമ്മൾ സാഷ്ടാംഗ നമസ്കാരം അർപ്പിക്കുകയാണ്. അപ്പൊ ഇതൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് ഈ സ്ലൈഡ് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. ഇതെന്താണ്? ഭഗവാൻ സൂര്യ ഭഗവാൻ വിവസ്വാന് ഉപദേശിക്കുന്നു. വിവസ്വാൻ മനുവിന് ഉപദേശിക്കുന്നു. മനു ഇക്ഷ്വാകുവിന് ഉപദേശിക്കുന്നു. ഇത് നമ്മള് ബ്രഹ്മ മാധ്വ ഗൗഡീയ സമ്പ്രദായത്തില്
ബ്രഹ്മാവിൽ നിന്ന് നാരദൻ, നാരദരിൽ നിന്ന് വ്യാസൻ, പിന്നെ നമ്മൾ ഇങ്ങോട്ട് നമ്മുടെ അടുത്ത് വരുന്ന 5 ഗുരുക്കന്മാരുടെ ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. ശ്രീലപ്രഭുപാദരുടെ ഗുരുവായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി, അല്ലെ, ഗൗരകിഷോർ ബാബാജി, പിന്നെ അതാണ് ഭക്തി വിനോദ ഠാക്കൂർ, അങ്ങനെ 4 പേരുടെയാണ് ഇപ്പൊ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിന് മുന്നേ ജഗന്നാഥ പണ്ഡിറ്റാണ്. അപ്പൊ അങ്ങനെ 5 പേരാണ്. അപ്പൊ ഇത് നമ്മൾ ഫോളോ ചെയ്യുന്ന, ഇസ്കോൺ ഫോളോ ചെയ്യുന്ന ഗുരു പരമ്പരയാണ് ഇത്. അപ്പൊ ഇത് ഗുരു പരമ്പര വഴി കിട്ടണം എന്നാണ് പറയുന്നത്, അല്ലെ. അപ്പൊ ഇക്ഷ്വാകുവിന് ശേഷം പിന്നീട് ആർക്കാണ് ഭഗവാൻ പറഞ്ഞു കൊടുത്തത്? അർജുനനാണ് പറഞ്ഞു കൊടുത്തത്, അതിനുശേഷം പറഞ്ഞു കൊടുത്തത്. അപ്പൊ നമ്മുടെ ഗുരു പരമ്പര ഇങ്ങനെയാണ് പോകുന്നത്. അവിടെയും ഭഗവാൻ തന്നെയാണ് പറഞ്ഞു കൊടുക്കുന്നത് നാരദർക്ക്. നാരദർ വ്യാസൻ ഏതാണ്? വ്യാസഭഗവാനിൽ നിന്ന് അടുത്ത പരമ്പര എങ്ങനെ വരുന്നു നമ്മുടെ ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. ഈ അവതാരിക കഴിയുമ്പോഴത്തേക്ക് ഈ ഗുരു പരമ്പരയുടെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതൊന്ന് വായിച്ചു നോക്കുക. നമ്മൾ പേരറിഞ്ഞിരിക്കണം. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഏതാണ് ഈ അധ്യായത്തില് ജ്ഞാന കർമ്മ സന്യാസ യോഗം എന്ന് പറയുന്നത് അതീന്ദ്രിയ ജ്ഞാനത്തെയാണ് ജ്ഞാന കർമ്മ സന്യാസ യോഗം എന്ന് പറയുന്നത്. അപ്പൊ ജ്ഞാനത്തിലൂടെ കർമ്മം ചെയ്ത് ജ്ഞാനം, അല്ലെ, അറിവ് നേടി കർമ്മം ചെയ്ത് സന്യാസ യോഗയിലൂടെ പരമപദം പ്രാപിക്കുക എന്നാണ്. അപ്പൊ ആ ജ്ഞാനം നേടണം, നിഷ്കാമ കർമ്മം ചെയ്യണം, അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം? സന്യാസ യോഗ ചെയ്യണം. സന്യാസ യോഗ എന്ന് പറയുമ്പോൾ ഭക്തിയുടെ സേവനം തന്നെയാണ്. അതിലൂടെ എന്താണ്? അതീന്ദ്രിയ തലത്തിലെത്തി നമ്മൾ എന്ത് ചെയ്യുക? സന്യാസ തലത്തിലെത്തുമ്പോൾ അതീന്ദ്രിയ തലത്തിലെത്തും, ആത്മസാക്ഷാത്കാര സ്ഥിതിയിലെത്തും. എന്നിട്ട് നമ്മൾ എവിടെ പോകുന്നു? ഭഗവാന്റെ ധാമത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അതാണ് അതീന്ദ്രിയ ജ്ഞാനം, ജ്ഞാന കർമ്മ സന്യാസ യോഗം. അപ്പൊ ഇതില് 3-ാമത്തെ അധ്യായത്തില് അത് ഭഗവാൻ പറഞ്ഞത് ആധ്യാത്മിക ജ്ഞാനം കൊണ്ട് കാമമാകുന്ന ശത്രുവിനെ കീഴ്പ്പെടുത്തി ഭൗതികതയിൽ നിന്ന് ഏതാണ് നിഷ്കാമ കർമ്മം വഴി മോചനം നേടാം എന്നാണ് പറഞ്ഞത്. അധ്യായം 4 പറയുന്നത് എന്താണ് അതീന്ദ്രിയ ജ്ഞാനം, അതെങ്ങനെ നേടാം എന്നാണ്. 2 കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. എന്താണ് അതീന്ദ്രിയ ജ്ഞാനം, അതെങ്ങനെ നേടാം, അതാണ് 4-ാമത്തെ അധ്യായത്തിൽ. അപ്പൊ ഇവിടെ നമുക്ക് ഭഗവാൻ തത്വങ്ങളെ കുറിച്ചാണ് പറഞ്ഞു തരുന്നത്. ഭഗവത്ഗീത തത്വങ്ങളാണ് നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെ നമ്മൾ ഈ അധ്യായത്തെ 5 വിഭാഗമായിട്ട് നമ്മളെ പഠന സൗകര്യത്തിനായിട്ട് വിഭജിച്ചിട്ടുണ്ട്. 1 മുതൽ 10 വരെയുള്ള ശ്ലോകങ്ങള് ഭഗവാനെ കുറിച്ചുള്ള അതീന്ദ്രിയ ജ്ഞാനത്തെ കുറിച്ചാണ് പറയുന്നത്. അത് പക്ഷെ എങ്ങനെ നേടണം? നമ്മൾ ഗുരു പരമ്പര വഴി നേടണമെന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. ഗുരു ശിഷ്യ പരമ്പര ഇപ്പൊ കാണിച്ചില്ലേ? ഗുരു ശിഷ്യ പരമ്പര. അപ്പൊ ഇതാണ് യഥാർത്ഥ ഗുരു ശിഷ്യ പരമ്പര എന്ന് പറയുന്ന ഇതാണ്. അതായത് കൃഷ്ണന്റെ സവിശേഷതകൾ, അദ്ദേഹത്തിന് ഒരു പ്രത്യേകതയാണ്, അല്ലെ. അദ്ദേഹത്തിന്റെ രൂപം നമ്മൾ ഇംഗ്ലീഷിൽ പറഞ്ഞാല് യുണീക്ക്നെസ് എന്ന് വെച്ചാൽ അദ്ദേഹവുമായിട്ട് താരതമ്യം ചെയ്യാൻ വേറെ ആരുമില്ല, അദ്ദേഹം മാത്രം എന്നതാണ്. പിന്നെ അദ്ദേഹത്തിന്റെ സവിശേഷമായിട്ടുള്ള രൂപം, ശ്യാമസുന്ദര രൂപം, ഓടക്കുഴലും ഒക്കെ ആയിട്ട് ഒരു പ്രത്യേക തരത്തില് കാലെല്ലാം വശം, അല്ലെ, അങ്ങനെ നിന്ന് 3 ഏതാണ് ശരീരത്തിന് 3 ഒടിവുകൾ കാണുന്ന പോലെ, എന്ന് വെച്ചാൽ ഒരു വളവ്, അതുപോലെയൊക്കെ നിന്ന്. അപ്പൊ അങ്ങനെ ഉള്ള ഒരു സുന്ദര രൂപമാണ്. അദ്ദേഹത്തിന്റെ അവതാരത്തിന്റെ ഉദ്ദേശ്യങ്ങൾ എന്താണ്? എന്തിനാണ് അദ്ദേഹം അവതരിച്ചത്? കൃഷ്ണനായിട്ട് തന്നെ ഇവിടെ അവതരിച്ചത് എന്തിനാണ്? അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ എന്തായിരുന്നു? മനുഷ്യരൂപത്തിൽ വന്നപ്പോൾ ഉള്ള പ്രവർത്തനങ്ങൾ, അതെല്ലാം മനസ്സിലാക്കി, അതൊക്കെ പരമസത്യമാണ്. ആ സത്യങ്ങൾ മനസ്സിലാക്കി ഭഗവാനില് ആശ്രയം തേടണം. ഷെൽട്ടർ എന്ന് നമ്മൾ പറയല്ലേ, ആശ്രയം തേടി അങ്ങനെ നമ്മൾ ഹൃദയത്തിലെ മാലിന്യങ്ങളെല്ലാം തുടച്ചു നീക്കി പരിശുദ്ധി നേടി കൃഷ്ണനെ പ്രാപിക്കുക. അപ്പൊ ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കുമ്പോഴാണ് നമ്മുടെ ഹൃദയ മാലിന്യങ്ങളെല്ലാം നീക്കം ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. 11 മുതൽ 15 വരെയുള്ള ശ്ലോകങ്ങളില് അതീന്ദ്രിയ ജ്ഞാനം എങ്ങനെ പ്രയോഗത്തിൽ വരുത്താം. അപ്പൊ ഭഗവാൻ എന്താണ് എന്നുള്ളത് കഴിയുമ്പോ അടുത്തെന്താണ്? ഈ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനമാണ് അതീന്ദ്രിയ ജ്ഞാനം. അതെങ്ങനെ പ്രയോഗത്തിൽ വരുത്തും എന്നുള്ളത് ആദ്യം പറയുന്നത്.
നമ്മളൊന്ന് മനസ്സിലാക്കണം, ഭഗവാൻ എപ്പോഴും നിഷ്പക്ഷനായിരിക്കും, ന്യൂട്രൽ ആയിരിക്കും, ആരുടെടുത്തും ചേരത്തില്ല, ആരുടെ കൂടെയും നിൽക്കത്തില്ല, ആരുടെയും പക്ഷപാതം കൂടത്തില്ല. അപ്പൊ നിഷ്പക്ഷനായിട്ട് നിന്നുകൊണ്ട് എല്ലാ കർമ്മങ്ങൾക്കും അവരവരുടെ കർമ്മത്തിന്റെ സ്വഭാവം അനുസരിച്ച് ഫലം നൽകും. എല്ലാത്തിനും സാക്ഷിയായിട്ട് ഇങ്ങനെ നിൽക്കും. എന്നിട്ട് അവർക്ക് എന്ത് ചെയ്യും? അവർ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം കിട്ടും. കൃഷ്ണനെ മനസ്സിലാക്കി പ്രവർത്തിക്കുന്നവർക്ക് മുക്തി കിട്ടും. അപ്പൊ ഭഗവാനെ മനസ്സിലാക്കാതെ നിഷ്കാമ കർമ്മം ചെയ്യുന്നതിന് പകരം, ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ചെയ്യുന്നതിന് പകരം സ്വന്തം ഇഷ്ടപ്രകാരം കർമ്മങ്ങൾ ചെയ്താൽ അവർക്ക് അതിനനുസരിച്ച് അധോലോകമോ ഉപരിലോകമോ നരകമോ ഒക്കെ കിട്ടാം. എന്നാൽ ഭഗവാന്റെ ഉപദേശങ്ങൾ സ്വീകരിച്ച് അത് പാലിച്ച് ചെയ്യുകയാണെങ്കിൽ ഭഗവാന്റെ ധാമത്തിലോട്ട് എത്താനായിട്ട് സാധിക്കും. അതാണ് മുക്തി. അടുത്ത മൂന്നാമത്തത് 16 മുതൽ 24 വരെയുള്ള ശ്ലോകങ്ങൾ ജ്ഞാനത്തിലൂടെ കർമ്മത്തെ അറിയുക എന്നാണ്. അപ്പൊ നമുക്ക് ഭഗവാനെ കുറിച്ച് അതീന്ദ്രിയ ജ്ഞാനം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ അറിവ് വെച്ചിട്ട് നമ്മൾ കർമ്മം ചെയ്ത് എന്ത് ചെയ്യുക? കർമ്മത്തെ അറിയുക എന്ന് വെച്ചാൽ കർമ്മം എങ്ങനെ ചെയ്യണം എന്നുള്ളതാണ്. അപ്പൊ അവിടെ പല കർമ്മങ്ങളുണ്ട്. കർമ്മം, അകർമ്മം, വികർമ്മം എന്നൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ എങ്ങനത്തെ പ്രവർത്തികൾ ചെയ്യണം? നമ്മുടെ പ്രവർത്തികൾ എപ്പോഴും ഭൗതികതയിൽ നിൽക്കുന്ന പ്രവർത്തികളായിരുന്നു അല്ലെ ഇതുവരെ. ഇപ്പൊ നമ്മൾ കുറേശ്ശെ ഫലേച്ഛ കൂടാതെയുള്ള കർമ്മങ്ങൾ ചെയ്യുന്നു. അതിന് മുഴുവനായിട്ടും ഫലേച്ഛ കൂടാതെയുള്ള കർമ്മങ്ങളാകുമ്പോൾ അതിന് അകർമ്മം എന്ന് പറയും. അതാണ് നിസ്വാർത്ഥമായിട്ടുള്ള ഭക്തിയുത സേവനം, ഒരു സ്വാർത്ഥ താല്പര്യം ഇല്ലാത്ത ഭക്തിയുത സേവനം. അടുത്ത് പറയുന്ന 25 മുതൽ 33 വരെ പറയുന്നത് യജ്ഞങ്ങൾ എങ്ങനെ, കർമ്മകാണ്ഡത്തിലെ യജ്ഞങ്ങളുണ്ട്. അല്ലെങ്കിൽ ത്യാഗം, നമ്മൾ ഭൗതികത ഉപേക്ഷിക്കുമ്പോൾ അതൊരു ത്യാഗമാണ്. അപ്പൊ ആ ത്യാഗവും അല്ലെങ്കിൽ യജ്ഞങ്ങളും അത് എങ്ങനെ അതീന്ദ്രിയ ജ്ഞാനത്തിലേക്ക് നയിക്കുന്നു. വേദങ്ങൾ പറയുന്ന തരത്തിലുള്ള അനുഷ്ഠാനങ്ങൾ, 41 അനുഷ്ഠാനങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അവയെല്ലാം യഥാപോലെ ചെയ്താല് നമുക്ക് മുക്തിക്ക് സാധ്യതയുണ്ട്. യഥാപോലെ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ അവസാന തലത്തിലെത്തുമ്പം യജ്ഞങ്ങളെല്ലാം ഭഗവാനാണ് അർപ്പിക്കുന്നത്. അതുകൊണ്ട് ദേവന്മാരുടെ പേര് ചൊല്ലി യജ്ഞങ്ങൾ അർപ്പിച്ചാലും അവസാനം ഇത് വിഷ്ണുവിനായിട്ടുള്ള യജ്ഞമായിട്ടാണ് അർപ്പിക്കുക. അങ്ങനെ വരുമ്പോൾ യഥാപോലെ ചെയ്യുകയാണെങ്കിലും നമുക്ക് മുക്തി ലഭിക്കും എന്നാണ്. അവിടെ അഞ്ചാമത്തത് ലാസ്റ്റ് 34 മുതൽ 42 വരെയുള്ള ശ്ലോകങ്ങൾ ഗീതയുടെ പൂർവകാല ചരിത്രം, ഭഗവത്ഗീതയുടെ മുൻകാലങ്ങളിലെ ഉള്ള ചരിത്രം, മുൻകാലത്ത് ഭഗവത്ഗീത ആരിലൂടെ ആർക്കെല്ലാം ഉപദേശിച്ചു എന്നൊക്കെ ഉള്ളതാണ് പറയുന്നത്. അതും ഞാൻ ഇവിടെ കാണിച്ചതുപോലെ ഈ കാണുന്ന പോലെ ഗുരുശിഷ്യ പരമ്പരയിലൂടെ യഥാർത്ഥ ഗുരുവിൽ നമുക്കിപ്പൊ കിട്ടിയ ഗുരു ഇതാണ് അല്ലെ, ശ്രീല പ്രഭുപാദർ അല്ലെ. ഭക്തി വേദാന്ത പ്രഭുപാദരിൽ നിന്നാണ് നമുക്ക് കിട്ടിയത്. അപ്പോ അതാണ് നമുക്ക് ലഭിച്ച അതീന്ദ്രിയ ജ്ഞാനം അദ്ദേഹത്തിൽ നിന്നാണ്. അതാണ് ഭഗവത്ഗീത ആസ് ഇറ്റ് ഈസ്, യഥാരൂപം എന്ന് പറയുന്നത്. അപ്പൊ യഥാ പോലെ കിട്ടുന്ന അറിവ് അതാണ് നമ്മുടെ പാപഫലങ്ങൾ ഇല്ലാതാക്കുന്ന കർമ്മത്തിന് ഇടയാകുന്നത്, കാരണമാകുന്നത് എന്നാണ്. അപ്പൊ ഇത്രയുമാണ് 42 ശ്ലോകങ്ങൾ. ഇത്രയും ആണ് നമ്മൾ ഇതിൽ പഠിക്കാൻ പോകുന്ന കാര്യങ്ങൾ. അതിനാദ്യമേ അതിനെ കുറിച്ചുള്ള ഒരു ബോധം ഉണ്ടായി നമ്മൾ അങ്ങോട്ട് പോവുകയാണെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. ഹരേ കൃഷ്ണ. അപ്പോ സെക്ഷൻ 1, വിഭാഗം 1 ശ്രീകൃഷ്ണനെ കുറിച്ചുള്ള അതീന്ദ്രിയ ജ്ഞാനമാണ് 1 പറയുന്നത്. ഹരേ കൃഷ്ണ മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ്യായം 4, അതീന്ദ്രിയ ജ്ഞാനം. ശ്രീ ഭഗവാൻ ഉവാച ഇമം വിവസുതേ യോഗം പ്രോക്തവാനഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനുരിഷാകവ അബ്രവീത്. അപ്പൊ ഇവിടെ നമ്മൾ പടത്തിൽ കണ്ട് ഭഗവാൻ ആർക്ക് ഉപദേശിച്ചു കൊടുത്തു? ഇത് സനാതനമായിട്ടുള്ള യോഗം എന്നാണ് ഇവിടെ പറഞ്ഞത് അല്ലെ. സനാതനം എന്ന് വെച്ചാൽ ശാശ്വതമായ, ഒരിക്കലും അതിന് അവസാനം ഇല്ല എന്ന് സ്ഥിരമായിട്ട് നിൽക്കുന്നത്. ഈ യോഗത്തെ, യോഗ എന്ന് വെച്ചാൽ ഭഗവാനുമായിട്ട് ബന്ധിക്കുന്നതിന് ആ കാര്യത്തെ എന്ത് ചെയ്തു? പണ്ട് ഞാൻ ആർക്ക് പറഞ്ഞു കൊടുത്തു? സൂര്യദേവനായ വിവസ്വാൻ. അപ്പൊ ഇതാണ് സൂര്യദേവനായ, അർജുനനാണ്. സൂര്യദേവനായ വിവസ്വാനെ പറഞ്ഞു കൊടുത്തു. ഇവിടെ ഇതാണ് വിവസ്വാൻ അല്ലെ. ഇത് മനു, ഇത് ഇക്ഷ്വാകു. അപ്പൊ സൂര്യദേവനെ പറഞ്ഞു കൊടുത്തു. സൂര്യദേവന്റെ പേരാണ് വിവസ്വാൻ.
അദ്ദേഹം എന്ത് ചെയ്തു? മനുഷ്യവംശ പിതാവായ മനുവാണ് ആദ്യ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. ആദ്യ മനുഷ്യൻ, ആദ്യത്തെ മനുഷ്യൻ. അതിൽ നിന്നാണ് മാൻ എന്ന വാക്കുണ്ടായതെന്നാണ് പറയുന്നത്. മനു, മാൻ. അപ്പൊ അത് അദ്ദേഹത്തിന് ഉപദേശിച്ചു. അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ മകനായ രാജാവാണ് ചക്രവർത്തിയായ ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു. ഇത് രഘുവംശത്തിൽ പെടുന്നതാണ്. സൂര്യവംശജരാണ്. ശ്രീരാമചന്ദ്രനൊക്കെ സൂര്യവംശത്തിൽ പെടുന്നതാണ്. രഘുവംശവും ഈ ഇക്ഷ്വാകുവിന്റെ പിൻഗാമിയായിട്ടാണ് രഘുവംശത്തിലെ ഭരണാധികാരികള് വരുന്നത്. അപ്പൊ ശ്രീരാമചന്ദ്രന്റെ വംശമാണ് ഇക്ഷ്വാകുവിന്റെ വംശം. ഇക്ഷ്വാകുവിന് അദ്ദേഹത്തിന്റെ വംശത്തിന് ഇക്ഷ്വാകു വംശം എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് എപ്പോഴായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഗുരു ശിഷ്യ പരമ്പര വഴി വേണം ഇത് വരാൻ. അല്ലാതെ എവിടെ നിന്നെങ്കിലും ആരിൽ നിന്നെങ്കിലും കേട്ട് പഠിക്കുകയല്ല വേണ്ടത്. ഭഗവത്ഗീത യഥാർത്ഥത്തിലുള്ള ഗുരു വഴി. ഇപ്പൊ നമുക്കെല്ലാം ഗുരുവിൽ നിന്നാണ് ഞങ്ങളൊക്കെ പഠിച്ചത്, അല്ലെ? അപ്പൊ ഞങ്ങൾക്ക് കിട്ടിയത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു, പകർന്നു തരുന്നു. അപ്പം അങ്ങനെ നിങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, അവരുടെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പൊ അങ്ങനെ പല പല തലമുറകള് പകർന്ന് കൈമാറി ഇങ്ങനെ വരും. അപ്പൊ അതാണ് ഗുരു ശിഷ്യ ബന്ധം എന്ന് പറയുന്നത്. യഥാർത്ഥ ഗുരുവിൽ നിന്ന് നമ്മളത് നേടണം. നമ്മളിപ്പോ യഥാർത്ഥ ഗുരുവായ ശ്രീല പ്രഭുപാദരിൽ നിന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. അപ്പൊ ഇവിടെ പറയുന്നു ഭഗവാൻ രണ്ടാമത്തെ ശ്ലോകം കൂടെ ചേർത്താണ് പറയുന്നത്. മാതാജി അത് പിന്നെ വായിച്ചാൽ മതി. ഭഗവാൻ വിവസ്വാന് പറഞ്ഞു കൊടുത്തത് 12 കോടി 4 ലക്ഷം വർഷം മുമ്പാണ്. അപ്പൊ എത്ര വർഷം കഴിഞ്ഞു എന്നുള്ളതാണ് സൂര്യന് പറഞ്ഞു കൊടുത്തിട്ട്. 12 കോടി 4 ലക്ഷം വർഷം മുമ്പാണ് അത് പറഞ്ഞു കൊടുത്തത്. വിവസ്വാൻ മനുവിന് പറഞ്ഞു കൊടുത്തത് ത്രേതായുഗത്തിലാണ്. ത്രേതായുഗം ആരംഭത്തിലാണ് പറഞ്ഞു കൊടുത്തിരിക്കുന്നത് ആദ്യത്തെ മനുഷ്യന്. അത് കഴിഞ്ഞ് മനു ഇക്ഷ്വാകുവിന് പറഞ്ഞു കൊടുത്തിരിക്കുന്നത് ഏതാണ്ട് 20,50,000 വർഷങ്ങൾക്ക് മുമ്പാണ് മനു ഇക്ഷ്വാകുവിന് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. ഇക്ഷ്വാകു എന്ന് പറയുന്ന ചക്രവർത്തിക്ക് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഭാവാർത്ഥത്തിലെ ശ്രീല പ്രഭു അവിടെ ഇതിന്റെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഓരോ വർഷങ്ങൾ യുഗങ്ങൾ കണക്കാക്കുന്നതാണ്. നമ്മളിപ്പോ കലിയുഗം 4ാമത്തെ യുഗത്തിലാണ്. നമ്മുടെ കലിയുഗത്തിന്റെ കാലം എന്ന് പറയുന്നത് 4,32,000 വർഷമാണ്. മനുഷ്യവർഷമാണ്. ഇത് മനുഷ്യൻ ആയിട്ടാണ്, മനുഷ്യവർഷത്തിലാണ് കണക്കാക്കിയിരിക്കുന്നത്. ഒരു മനുഷ്യന്റെ ഒരു വർഷം എന്ന് പറയുന്ന ദേവന്മാരുടെ ഒരു ദിവസമാണ്. അപ്പൊ ഇത് 4,32,000 മനുഷ്യവർഷമാണ് കലിയുഗം. നമ്മളിപ്പം 5,126 വർഷം കഴിഞ്ഞ് ഭഗവാൻ പോയപ്പോഴാണ് കലിയുഗം ആരംഭിച്ചത്. അപ്പോ ഭഗവാൻ പോയിട്ട് ഇപ്പൊ 5,126 വർഷം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അന്ന് കലിയുഗം ആരംഭിച്ചതാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ദ്വാപരയുഗം എന്ന് പറയുന്ന അതിന്റെ ദൈർഘ്യം എന്ന് പറയുന്നത് കലിയുഗം ഇൻറ്റു 2 കലിയുഗത്തിന് 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത ഗുണിച്ചാൽ കിട്ടുന്നതാണ് ദ്വാപരയുഗം. ഇവിടെ റൗണ്ടായിട്ട് എഴുതിയിരിക്കുകയാണ്. അപ്പൊ ഇത് ഇതിനെ 2 കൊണ്ട് ഗുണിച്ചാൽ എത്ര കിട്ടും എന്നുള്ളത് നോക്കുക, കണക്കറിയാലോ. അപ്പൊ അതാണ് ദ്വാപരയുഗം എന്ന് പറയുന്നത്. 8 ലക്ഷം വർഷത്തിനേക്കാൾ കൂടുതൽ വരും, അല്ലെ? 32 എന്ന് പറയുമ്പോൾ അതിന്റെ ഇരട്ടി 64,000, അല്ലെ? 8,64,000. ത്രേതായുഗം എന്ന് പറയുന്ന ഈ കലിയുഗം 4,32,000 × 3 എന്നാണ്. ത്രേത എന്ന് വെച്ചാൽ 3, അല്ലെ? ദ്വാപര എന്ന് വെച്ചാൽ 2. അപ്പൊ അതനുസരിച്ച് 4,32,000 × 3. അപ്പൊ അത് ഗുണിച്ച് നോക്കുക. അപ്പൊ കിട്ടുന്നതാണ് ഏതായിട്ട് വരുന്നത്? ത്രേതായുഗം എന്ന് പറയുന്നത്. അപ്പൊ അതിന് ത്രേതായുഗത്തിന്റെ തുടക്കത്തിലാണ് വിവസ്വാൻ മനുവിന് പറഞ്ഞു കൊടുത്തത് എന്നാണ്, അല്ലെ? അത് കഴിഞ്ഞ് മനു ഇക്ഷ്വാകുവിന് പറഞ്ഞു കൊടുത്ത അപ്പൊ എത്രയായി? 20,05,000 വർഷങ്ങൾക്ക് മുമ്പാണ് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്, ഇക്ഷ്വാകുവിന് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. അപ്പൊ അത്രയും വർഷം മുമ്പേ ഭഗവത്ഗീത നിലവിലുണ്ട് എന്നാണ്. പിന്നെ എന്ത് സംഭവിച്ചു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇക്ഷ്വാകു വംശം കഴിഞ്ഞപ്പോൾ ഇക്ഷ്വാകു പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും, പക്ഷെ നമുക്കത് ലഭ്യമായില്ല. അങ്ങനെ കണ്ണി വിട്ടുപോയി എന്നാണ് പറയുന്നത്. അതുകൊണ്ട് കണ്ണി വിട്ടുപോയത് കൊണ്ട് പിന്നെന്ത് ചെയ്തു? 5,126 വർഷം മുമ്പ് ഭഗവാൻ എന്ത് ചെയ്തു?
അർജുനന് ഉപദേശിക്കുകയുണ്ടായി. വീണ്ടും അത് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ പഠിക്കും. ഇത് മഹാഭാരത ശാന്തി പർവ്വത്തില് ഇതിനെ കുറിച്ച് പറയുന്നുണ്ട് അല്ലെ. അതൊന്ന് വായിച്ചു നോക്കുക. അപ്പൊ ഇതാണ് പണ്ട് മുതലേ അല്ലെ, ഇത്രയും 12 കോടി 4 ലക്ഷം വർഷം മുമ്പേ ഭഗവത്ഗീത ഇവിടെ നിലനിൽപ്പുണ്ട് എന്നുള്ളതാണ്. അത് നഷ്ടമായത് ഇക്ഷ്വാകുവിന്റെ കാലശേഷം 20,50,000 വർഷങ്ങൾക്ക് മുമ്പ്. അങ്ങനെ എന്ത് ചെയ്തു? വീണ്ടും അത് ഭഗവാൻ അർജുനന് ഉപദേശിക്കാനായിട്ട് ഇടയായി എന്നാണ്. ഹരേ കൃഷ്ണ മാതാജി, രണ്ടാമത്തെ ശ്ലോകം വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 2. ഏവം പരമ്പരാ പ്രാപ്തം ഇമം രാജർഷയോ വിദുഃ സകാലേനേഹ മഹതാ യോഗോ നഷ്ടപരന്തപ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താണ്, ആ കണ്ണി എങ്ങനെയോ മുറിഞ്ഞു പോയി എന്ന് പറയുന്നുണ്ട് അല്ലെ. അങ്ങനെ ശിഷ്യ പരമ്പരയിൽ കൂടെ പകർന്നു കിട്ടിയ സർവോദയശാസ്ത്രം രാജർഷികൾ മനസ്സിലാക്കിയിരുന്നു. രാജർഷി എന്ന വാക്കിന് പ്രാധാന്യമുണ്ട്. രാജാവുമാണ് ഋഷിയുമാണ്. മുമ്പുള്ള രാജാക്കന്മാരെല്ലാം വേദങ്ങളും എല്ലാം പഠിച്ച് എന്ത് ചെയ്ത ഋഷി തുല്യരായിട്ടുള്ള രാജാക്കന്മാരായിരുന്നു. അങ്ങനെയുള്ള രാജാക്കന്മാരുടെ കാലമാണ് ഏതാണ് സ്വർഗലോകം പോലെ തന്നെ ഭൂമി കഴിയുന്ന ഒരു കാലഘട്ടമാണ് അത് എന്ന് പറയുന്നത്. അപ്പൊ നഗൻ തുടങ്ങിയ രാജാക്കന്മാരെല്ലാം രാജർഷികളാണ്. അവരൊക്കെ ഏതാണ് ആത്മതത്വം മനസ്സിലാക്കി ആത്മസാക്ഷാത്കാരം ലഭിച്ചവരാണ്. എന്നിട്ടും മാതൃകയാകാൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യുന്ന ഒരു രാജാവ് എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ ഉള്ളത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അപ്പൊ അവരെല്ലാം അല്ലാതെ തന്നെ ആധ്യാത്മിക തലത്തിലെത്തിയവരാണ്. അപ്പൊ കാലചക്രത്തിന്റെ കാലചക്രം മുന്നോട്ട് പോയപ്പോ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോയി. അതെന്ത് ചെയ്തു? നമുക്ക് ലഭ്യമാകാതെ ആയി എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ പറഞ്ഞ കാര്യങ്ങളാണ്. മൂന്നാമത്തെ വായിച്ചോളും മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ഏവായം മയാ തേദ്യം യോഗ പ്രോക്തവൻ പുരാതനഃ ഭക്തോസി മേ സഖാ ചേതേ രഹസ്യം ഹേതദുത്തമം. അപ്പൊ ഈ 20 ലക്ഷത്തി ഏതാണ് 5,000 അല്ലെ വർഷം മുമ്പ് ആർക്ക് കിട്ടിയതാണ്? ഇക്ഷ്വാകുവിന് അല്ലെ കിട്ടിയത്, നഷ്ടപ്പെട്ടു പോയി. പിന്നെ എന്താണ് ഇപ്പം അർജുനന് ഞാൻ എന്തുകൊണ്ട് പറഞ്ഞു തരുന്നു എന്ന് ഭഗവാൻ പറയുകയാണ്. നീ എൻ്റെ ഭക്തനാണ്, എൻ്റെ മിത്രമാണ്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു? ഈ പുരാതന ശാസ്ത്രം ഞാൻ നിനക്ക് വിവരിച്ചു തരുന്നു എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഇത് അതീന്ദ്രിയമായിട്ടുള്ള ജ്ഞാനമാണ്. ഗുപ്തം എന്ന് വെച്ചാൽ രഹസ്യമായിട്ടുള്ള എന്ന് വെച്ചാൽ അത് ഇതാണ് സ്വീകരിക്കാൻ കഴിവുള്ളവർക്ക്, അത്രയും വേണ്ടപ്പെട്ടവർക്ക് മാത്രമേ അത് ഉപദേശിച്ചു കൊടുക്കൂ. അത് ഇന്ദ്രിയ അതീതമായിട്ടുള്ള സാധാരണ ഭൗതികതയിൽ നിൽക്കുന്നവർക്ക് മനസ്സിലാകുന്നതല്ല എന്നാണ് രഹസ്യമായിട്ടുള്ള കാര്യം. കാരണം എന്താണ്? ഭഗവാനുമായിട്ട് എങ്ങനെ ബന്ധപ്പെടാം എന്ന് പറയുന്ന ശാസ്ത്രമാണ്. അപ്പൊ അതുകൊണ്ട് എന്തായിരിക്കും? അത് ഗുപ്തമാണ് അല്ലെ, ഗുഹ്യമായിട്ടുള്ള കാര്യമാണ് എന്നാണ് ഇവിടെ ഭഗവാൻ തന്നെ പറയുന്നത്. അപ്പൊ അത് സ്വീകരിക്കാൻ അർജുനന്റെ യോഗ്യത എന്ന് പറയുന്നത് ഭക്തനാണ്, സുഹൃത്താണ്. പിന്നെ അത് സ്വീകരിക്കാനുള്ള, മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്, ഗ്രഹിക്കാനുള്ള കഴിവുണ്ട്. അപ്പൊ പരമ ദിവ്യോത്തമ പുരുഷനായിട്ട് ശ്രീകൃഷ്ണനെ അംഗീകരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ഭഗവാൻ ഉപദേശിച്ചു കൊടുക്കുന്നത്. ഒരു അസുരനോ അല്ലെങ്കിൽ ഒരു അവിശ്വാസിക്കോ ഇത് ഉപദേശിക്കാൻ സാധ്യതയില്ല. ഭഗവാൻ അത് ഉപദേശിക്കത്തില്ല. അതുകൊണ്ട് ഇതിന് ഭഗവാൻ തന്നെ പറഞ്ഞു കൊടുക്കുന്നത് കൊണ്ട് ഇതിന് ഔപൗരുഷം എന്ന് പറയും. ഔപൗരുഷയം അപൗരുഷേയം എന്ന് പറയുന്നു. അപൗരുഷേയം പുരുഷൻ പറയുന്നതല്ല, ഇതേതാണ് മനുഷ്യൻ പറയുന്നതല്ല, ഭഗവാൻ തന്നെ പറയുന്നതാണ്. അപൗരുഷേയം വാക്ക് ശ്രദ്ധിച്ചാണ്. അപൗരുഷേയം അതായത് മനുഷ്യനല്ല. പിന്നെ ആരാ പറയുന്നത്? ഭഗവാൻ തന്നെ പരമദിവ്യോത്തമ പുരുഷനാൽ പറയപ്പെട്ടതാണ് എന്നാണ്. അപ്പൊ ഇവിടെ അർജുനൻ 4-ാമത്തതിൽ ചോദിക്കുന്ന വായിച്ചോളൂ മാതാജി. അർജുന വാച. ശ്ലോകം 4. അപരം ഭവതോ ജന്മ പരം ജന്മ വിവസ്തുതഃ കഥമേതദ് വിജാനീയാൻ ത്വമാദോ പ്രോക്തവാനിതി. ഇവിടെ അർജുനൻ ചോദിക്കുന്നു, ഞാനും ഭഗവാനും ഇപ്പൊ ഒരുമിച്ച്, ശ്രീകൃഷ്ണ ഞങ്ങൾ ഒരുമിച്ചല്ലേ ഇപ്പൊ കഴിയുന്നത്. ശ്രീകൃഷ്ണ പിന്നെ ദേവകിയുടെയും വസുദേവരുടെ പുത്രനല്ലേ അങ്ങ് എന്ന് പറയുകയാണ്. പിന്നെ എങ്ങനെയാണ് വിവസ്വാന് പറഞ്ഞു കൊടുത്തതും മനുവിന് വിവസ്വാൻ കൊടുത്തതും പിന്നെ ഇക്ഷ്വാകുവിന് മനു കൊടുത്തത് എന്ന് സ്വമേധയാ നമുക്ക് വരുന്ന ഒരു സംശയമാണ് അല്ലെ.
അർജുനന് നമ്മൾക്ക് വേണ്ടിയിട്ടാണ് അർജുനൻ ഈ സംശയം ചോദിക്കുന്നത്. കാരണം എന്താണ്? നമ്മൾ ഭൗതികതയിൽ ജീവിക്കുന്നു, അർജുനൻ ഏതാണ് അതീന്ദ്രിയതയിൽ ഉള്ള ആളാണ്. കാരണം എന്താണ്? അദ്ദേഹം വിശാഖ സഖിയാണ്, രാധാറാണിയുടെ വിശാഖ സഖിയാണ് അർജുനനായിട്ട് ജന്മമെടുത്തിരിക്കുന്നത്. എപ്പോഴൊക്കെ ഭഗവാൻ അവതരിക്കുമോ അപ്പോഴൊക്കെ ഭഗവാന്റെ കൂടെ അർജുനനും അതേപോലെ ഭഗവാന്റെ വേണ്ടപ്പെട്ടവരെല്ലാം കൂടെ ജനിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ വിശാഖ സഖിയാണ് ഇവിടെ അർജുനനായിട്ട് ജന്മമെടുത്തിരിക്കുന്നത് എന്നതുകൊണ്ട് എല്ലാം തന്നെ അർജുനൻ അറിയാം. പക്ഷെ നമുക്ക് വേണ്ടിയിട്ട്, നമ്മൾ പതിതാത്മാക്കളാണ് അല്ലെ, നമ്മൾ ഉയർന്നിട്ടില്ല. അപ്പൊ നമുക്ക് വേണ്ടിയിട്ട് ചോദിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നുണ്ട്. നമുക്ക് വേണ്ടി, അർജുനന് വേണ്ടിയല്ല, പിന്നെ നമുക്ക് വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. ഞാൻ സമ്മറി ആയിട്ടാണ് പറയുന്നത്, ഒരുപാട് വിസ്തരിച്ച് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് സമ്മറി ആയിട്ട് പറയാം, നിങ്ങളൊന്ന് വായിച്ചു നോക്കണം. അപ്പൊ സൂര്യദേവൻ ഉപദേശിച്ചെന്ന് വിശ്വസിക്കും ഞാൻ, എങ്ങനെ വിശ്വസിക്കും എന്നാണ് അർജുനന്റെ ചോദ്യം. അത്രയ്ക്ക് മുന്നേ തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ജീവിച്ചിരുന്നോ എന്നാ ചോദിക്കുന്നത്. അപ്പൊ പരമപുരുഷനായ ഭഗവാനെ അംഗീകരിക്കാത്ത അസുരന്മാരെ തള്ളിക്കളഞ്ഞ് ആധികാരികമായിട്ട് ഭഗവാൻ തന്നെ സംസാരിച്ച് ഇത് എല്ലാവർക്കും വെളിവാക്കി കൊടുക്കണം എന്നാണ് അർജുനന്റെ ആഗ്രഹം. അങ്ങനെ ഭഗവാനോട് ഈ ചോദ്യം ചോദിച്ച് ഭഗവാനെ കൊണ്ട് പറയിക്കുകയാണ് ആരുടെ ലക്ഷ്യം? അർജുനന്റെ ലക്ഷ്യം. അപ്പൊ അത് കേൾക്കുമ്പോൾ സാധാരണക്കാർക്ക് വിശ്വാസം വരും. കാരണം എന്താണ്? ഇത് അർജുനൻ പറയുന്നതല്ല, ശ്രീകൃഷ്ണൻ പറയുന്നതാണ് അല്ലെ, പരമ ദിവ്യോത്തമ പുരുഷൻ പറയുന്നതാണ്. അപ്പൊ അവർക്ക് എല്ലാവർക്കും അത് അംഗീകരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ പറയിക്കുകയാണ്. നിരീശ്വരവാദികളെ കൊണ്ട് ശ്രീകൃഷ്ണന്റെ അമാനുഷത്വം അംഗീകരിപ്പിക്കുക വേറൊരു ലക്ഷ്യമാണ്. അപ്പൊ നിരീശ്വരവാദികളൊന്നും ഭഗവാൻ ശ്രീകൃഷ്ണൻ വെറും മനുഷ്യനായിട്ടാണ് അവർ ചിത്രീകരിച്ചിരിക്കുന്നത്, വിശ്വസിക്കുന്നത്. അപ്പൊ ഇത് വെറും മനുഷ്യനല്ല, അമാനുഷ്യനാണ് എന്ന് സ്ഥാപിക്കണം. അർജുനൻ അത് സ്ഥാപിക്കണം, അതിനും വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെ ശ്രീകൃഷ്ണൻ എല്ലാവരെയും പോലെ ത്രിഗുണങ്ങൾക്ക് അധീനനാണെന്നാണ് മായാവാദികൾ പറയുന്നത്. ഭഗവാനെ ഭഗവാനായിട്ട് അംഗീകരിക്കാത്ത അവ്യക്തിഗതവാദികൾ, വ്യക്തിരൂപം ഉണ്ട് ഭഗവാൻ എന്ന് വിശ്വസിക്കാത്തവർ പറയുന്നത് എന്താണ്? ശ്രീകൃഷ്ണനും നമ്മളെ പോലെ തന്നെ ത്രിഗുണങ്ങൾക്ക് അതിന്റെ സ്വാധീനമുണ്ട്, അധീനപ്പെട്ടവനാണ് എന്നാണ്. പക്ഷെ അർജുനന് പ്രൂവ് ചെയ്യണം എന്താണ്? ശ്രീകൃഷ്ണൻ ഈ ത്രിഗുണങ്ങൾക്ക് അതീതനാണ്. അതീതൻ, മറ്റത് അധീനൻ, രണ്ടും വ്യത്യാസമുണ്ട്. അതിൽ സ്വാധീനമുള്ളതിനെ നമ്മൾ പറയും അധീനം എന്ന്, മറ്റേതാണെങ്കിൽ അതീതൻ എന്നാണ്, അതിനും മേളില് എന്നുള്ളതാണ്, അതീതനാണ് എന്ന് സ്ഥാപിക്കണം. അപ്പൊ ഭഗവാൻ അതീന്ദ്രിയനാണ് എന്ന്, ഇന്ദ്രിയങ്ങൾക്കും മുകളിൽ അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങൾ അദ്ദേഹത്തിനെ ബാധിക്കുന്നില്ല എന്ന് സ്ഥാപിക്കണം. ഇതെല്ലാം അർജുനന് അറിയാം, പക്ഷെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ സംശയം. ഹരേ കൃഷ്ണ മാതാജി. അടുത്ത 5 മുതൽ 10 വരെയുള്ളത് ഭഗവാൻ തന്റെ ജനനത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയത്വം വെളിപ്പെടുത്തുന്നു. അർജുനന്റെ ആഗ്രഹം എന്താണ്? അതീന്ദ്രിയത്വം വെളിപ്പെടുത്തുകയാണ് അർജുനന്റെ ആഗ്രഹം അല്ലെ. അപ്പൊ ഇവിടെ ഭഗവാൻ എന്ത് ചെയ്യുന്നു? ആ അതീന്ദ്രിയത്വം വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. 5 മുതൽ 10 വരെയുള്ള ശ്ലോകങ്ങൾ വായിച്ചോളാം മാതാജി. കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാൻ ഉവാച. ശ്ലോകം 5. ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി നത്വം വേദ പരന്തപ. വായിക്കട്ടെ അടുത്ത്. വായിച്ചോ. അജോബേസ്. ശ്ലോകം 6. അജോബേസ് തന്നവ്യയാത്മാ ഭൂതാനാം ഈശ്വരോപി സൻ പ്രകൃതിം സ്വാമധിഷ്ഠായ സംഭവമാത്മമായയാ. ഹരേ കൃഷ്ണ. ഇവിടെ പറയുന്നത് സാധാരണ മനുഷ്യനെ പോലെ കാണുന്നുവെങ്കിലും അദ്ദേഹം സാധാരണ മനുഷ്യനല്ല. ഇരുകരങ്ങളും ഒക്കെ ആയിട്ട് നമ്മളെ പോലെ കാണും, പക്ഷെ അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനല്ല. അദ്ദേഹത്തിന് നമുക്ക് ഈ ജന്മത്തില് അത് വളരെ അടുത്ത കാലത്ത് നടന്ന സംഭവങ്ങളായിരിക്കും നമുക്ക് ഓർമ്മയിരിക്കുക അല്ലെ. നമ്മളെ കുട്ടിക്കാലമൊന്നും ചിലപ്പോൾ നമുക്ക് ഓർമ്മയില്ല, ചിലത് എവിടെ എവിടെയെങ്കിലൊക്കെ ഓർമ്മ കാണും, മുഴുവനായിട്ട് ഓർമ്മ കാണത്തില്ല. അതേസമയം ഭഗവാൻ കഴിഞ്ഞ കാലവും ഈ കാലവും ഇനി വരാൻ പോകുന്ന കാലവും, അതായത് ഭൂതവും ഭാവിയും വർത്തമാനവും എല്ലാം അദ്ദേഹത്തിന് ഓർമ്മയുണ്ട്. അതാണ് അദ്ദേഹവും നമ്മളും തമ്മിലുള്ള വ്യത്യാസം, അല്ലെങ്കിൽ അർജുനനും ശ്രീകൃഷ്ണനും തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ മുൻ ജന്മസ്മരണ,
അദ്ദേഹം സച്ചിത് ആനന്ദനാണ് അല്ലെ, എല്ലാം ആസ്വദിക്കുന്ന ആളാണ്, എപ്പോഴും സന്തോഷം അനുഭവിക്കുന്ന ആളാണ്, പരമ ആസ്വാദകനാണ്. അപ്പൊ അദ്ദേഹം ഏതാണ് ഇവിടെ ഉപമ പറയുന്നുണ്ട്, അദ്ദേഹം സ്വന്തം രൂപത്തിൽ അവതരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഒറിജിനൽ രൂപമാണ് ഈ ശ്രീകൃഷ്ണ രൂപം. ആ രൂപത്തിൽ തന്നെയാണ് അദ്ദേഹം ഇവിടെ ഭൂമിയിൽ ഇപ്പൊ അവതരിച്ചിരിക്കുന്നത്. അത് ഏതുപോലെയാണ് എന്നാണ് പറയുന്നത്, വൈഡൂര്യ കല്ലിനെ പോലെ നിറം മങ്ങുന്ന പല പല അവതാരങ്ങളിലാണ്. മറ്റു ജീവികളെങ്കിൽ ഭഗവാന് എപ്പോഴും എന്താണ് ഒരേ രൂപം തന്നെയാണ് ഉള്ളത് എന്നാണ്. അപ്പൊ അതായത് അദ്ദേഹം ഇവിടെ ഈ ഒരേ രൂപം എന്ന് വെച്ചാൽ ഭഗവാൻ പരമോന്നത പുരുഷൻ തന്നെയാണ് എന്നാണ്. മത്സ്യകൂർമ്മ വരാഹം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കാണുന്ന രൂപം നമ്മൾ ആ രൂപത്തിൽ കാണുന്നെങ്കിലും അദ്ദേഹം എന്താണ് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ ഏതാണ് ഇരു കൈകളുള്ള രൂപം തന്നെയാണ് അപ്പോഴും അദ്ദേഹത്തിനുള്ളത്. നമ്മുടെ ദൃഷ്ടിക്ക് വരാഹ രൂപമെന്നോ ഒക്കെ നമ്മൾ കാണുന്നു എന്നേ ഉള്ളൂ. നരസിംഹ രൂപമായിട്ടും ഒക്കെ അല്ലെ, നമ്മൾ 10 അവതാര രൂപങ്ങളെ കുറിച്ചിട്ട് പഠിക്കുന്നുണ്ട്. മത്സ്യകൂർമ്മ വരാഹച്ച നരസിംഹച്ച വാമന രാമോ രാമ രാമച്ച കൃഷ്ണകൽക്കി ജനാർദ്ദന എന്ന് 10 അവതാരങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ദൃഷ്ടിയില്, നമ്മുടെ സാധാരണ ദൃഷ്ടിയില് രൂപ വ്യത്യാസം ഉണ്ടെങ്കിലും ഭഗവാന് ഒരേ ഒരു രൂപമേ ഉള്ളൂ. അതേസമയം നമുക്ക് രൂപ വ്യത്യാസമുണ്ട്. നമ്മൾ ഈ ജന്മത്തിൽ മനുഷ്യനായിട്ട് ജനിച്ചു, കഴിഞ്ഞ ജന്മം എന്താണെന്ന് നമുക്ക് അറിഞ്ഞൂടാ, അടുത്ത ജന്മത്തിൽ ഏത് ജീവിയായിട്ട് ജനിക്കുന്നു എന്ന് നമുക്ക് അറിഞ്ഞൂടാ. അപ്പൊ നല്ല പ്രവർത്തികൾ ചെയ്താൽ നമുക്ക് എന്താണ് മോക്ഷം കിട്ടിയില്ലെങ്കിലും നല്ല കുടുംബത്തില് അതേപോലെ നല്ല മനുഷ്യരായിട്ടെങ്കിലും നമുക്ക് ജനിക്കാനായിട്ട് സാധിക്കും. അതാണ് ഇവിടെ ഇതെല്ലാം പഠിക്കുന്നത് കൊണ്ടുള്ള നമ്മുടെ ഉദ്ദേശ്യവും അത് തന്നെയാണ്. അപ്പം പല രൂപത്തിൽ അദ്ദേഹം പെടുന്നു എങ്കിലും നമുക്ക് സാധാരണക്കാർക്ക് ഭൗതികതയിൽ നിൽക്കുന്ന ആളുകൾക്ക് അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്ന രൂപമായിരിക്കും കാണുക. പക്ഷെ ഒരു ശുദ്ധ ഭക്തന് അദ്ദേഹത്തിന്റെ ശരിയായിട്ടുള്ള രൂപം കാണാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇപ്പം ഭീഷ്മർ കാണുന്നു, അദ്ദേഹം ഒരു ശുദ്ധ ഭക്തനാണ്. അദ്ദേഹം എന്താണ് മുന്നിൽ കാണുന്ന കൃഷ്ണൻ അദ്ദേഹം ഭഗവാനാണെന്ന് തിരിച്ചറിഞ്ഞാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. അതേപോലെ തന്നെ ആരാണ് വിതുര അല്ലെ, വിതുരർക്കും അറിയാം ഇതാണ് ഭഗവാൻ എന്ന്. അതേസമയം ദുര്യോധനാദികളൊക്കെ കാണുന്നു, അവർക്ക് പക്ഷെ മനസ്സിലാകുന്നില്ല. അവര് ഭൗതികതയിൽ അസൂയാലുക്കളായിട്ടാണ് അവർ ജീവിക്കുന്നത് അല്ലെ. അപ്പോ അവര് അതേസമയം പാണ്ഡിത്യം ഉണ്ടെന്ന് വെച്ചിട്ടും അതൊന്നും നേടാനായിട്ട് സാധിക്കത്തില്ല. ഇപ്പൊ നമ്മൾ വേദങ്ങൾ പഠിച്ച ത്രിവേദികൾ എന്ന് പറയും, 3 വേദങ്ങളും പഠിച്ചവരെയാണ് ത്രിവേദികൾ. അവർക്കൊന്നും യഥാർത്ഥത്തിലുള്ള ഭഗവാനെ കാണാൻ പറ്റത്തില്ല. പക്ഷെ അവർക്ക് കാണാൻ പറ്റും, അവർ ശുദ്ധ ഭക്തരാകുമ്പോൾ കാണാൻ പറ്റും. അപ്പോ ശുദ്ധ ഭക്തർക്ക് മാത്രമേ ഭഗവാന്റെ യഥാർത്ഥ രൂപം കാണാൻ പറ്റൂ. അല്ലാത്തവർക്കെല്ലാം ഈ 10 അവതാരം പല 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 അവതാരങ്ങളിൽ 10 എടുത്ത് പറയുന്നേ ഉള്ളൂ. ആ അവതാരങ്ങളിൽ നമുക്ക് കാണുന്ന രൂപം വേറെ ആയിരിക്കും എന്നാണ്. യഥാർത്ഥ രൂപം നമ്മൾ കാണുന്നില്ല. അപ്പൊ ഒരു അസുരനും കാണാൻ പറ്റത്തില്ല, ഭൗതികതയിൽ നിൽക്കുന്ന ആർക്കും കാണാൻ പറ്റത്തില്ല, ഒരു ഭക്തന് മാത്രമേ കാണാൻ പറ്റൂ. നമ്മൾ ജീവസത്തകൾ ഒരിക്കലും ഭഗവാന് തുല്യനല്ല എന്നാണ് പറയുന്നത് അല്ലെ. അപ്പൊ അത് സംഹിതയില് ബ്രഹ്മസംഹിത എന്താണെന്ന് നമുക്കറിയാം. ഭഗവാന് ആര് പ്രൈസ് ചെയ്യുന്നതാണ്? ബ്രഹ്മാവ് അല്ലെ. ബ്രഹ്മാവ് പുകഴ്ത്തുന്നതാണ് ഇത്. അദ്വൈതമച്യുതമനന്ത രൂപം ആദ്യം പുരാണ പുരുഷം നവയൗവനം ച വേദേഷു ദുർലഭമദുർലഭ ആത്മഭക്തോ ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. അപ്പൊ അദ്വൈതനാണ് അദ്ദേഹം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അനാദിയാണ്, തുടക്കവും ഒടുക്കവും ഇല്ലാത്ത അനന്തരൂപം, വർണ്ണിക്കാൻ പറ്റാത്തതാണ് അല്ലെ. ആദ്യം പുരാണ പുരുഷം, ആദ്യമേ ഉള്ളതാണ്, പ്രാചീനമാണ്, വളരെ പണ്ട് മുതലേ ഉള്ളത്. ഇവിടെ 12 കോടി 4 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ദിവസാന് പറഞ്ഞു കൊടുത്തതെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ഭഗവാന്റെ തുടക്കം നമുക്ക് അറിഞ്ഞൂടാ, അദ്ദേഹത്തിന് അവസാനവുമില്ല അല്ലെ. എന്നും അദ്ദേഹം നവയൗവനത്തിലാണ്, എന്ന് കണ്ടാലും അദ്ദേഹം യുവാവാണ് അല്ലെ. അങ്ങനെയുള്ള അപ്പൊ അത് വേദങ്ങൾ പഠിച്ചത് കൊണ്ട് മാത്രം അത് കിട്ടത്തില്ല. ശരിയായിട്ടുള്ള ഭക്തർക്ക് മാത്രമേ അത് അദ്ദേഹത്തിന്റെ യഥാർത്ഥ രൂപം അദ്ദേഹം കാണാനും അദ്ദേഹത്തെ മനസ്സിലാക്കാനും സാധിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമുക്കൊന്നും ആധ്യാത്മിക തലത്തിൽ എത്തുന്നത് വരെ എന്ത് സാധിക്കത്തില്ല? ഭഗവാനെ അറിയാനായിട്ട് സാധിക്കത്തില്ല.
ആധ്യാത്മിക തലത്തിലെത്തിയാൽ നമ്മൾ ഭഗവാന് തുല്യമാകില്ല. ഒരിക്കലും നമ്മൾ ഭഗവാന് തുല്യമാകില്ല. അതാണ് ഭേദ അഭേദ തത്വം എന്ന് പറയുന്ന അചിന്ത്യ ഭേദ അഭേദ്യ തത്വം. നമ്മള് ഭഗവാന്റെ ഗുണങ്ങൾ കാണും നമുക്ക്, പക്ഷെ അളവിൽ ഭഗവാന് അത്രയുള്ള ഗുണങ്ങൾ അളവിൽ കാണത്തില്ല എന്നാണ്. അതായത് നമ്മൾ ഒരിക്കലും ഭഗവാന് തുല്യമല്ല. ഇതുപോലെയാണ് ഓഷനിലെ അല്ലെ സമുദ്രത്തിലെ ഉപ്പ് രസമാണ്, പക്ഷെ എന്താണ് ഒരു ഡ്രോപ്പും സമുദ്രത്തിലെ ഉപ്പ് രസവും തമ്മിൽ വ്യത്യാസമുണ്ട്. ഒരു ഡ്രോപ്പിലെ രസവും തമ്മിൽ അല്ലെ, ഉപ്പ് രസവും തമ്മിൽ. അതുപോലെയാണ്. അപ്പൊ അദ്ദേഹം ഏതാണ് ആത്മമായയാല് അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയാലായിട്ട് അദ്ദേഹം ഇവിടെ അവതരിക്കുന്നു. അദ്ദേഹം എന്താണ് അവ്യയനാണ്, ഇതാണ് വ്യയമില്ലാത്ത ആളാണ്, നാശമില്ലാത്ത ആളാണ്. പിന്നെ ഏതാണ് അദ്ദേഹം ജനിക്കുന്നില്ല അല്ലെ, മരിക്കുന്നുമില്ല. അദ്ദേഹം ഭൗതിക ശരീരത്തിൽ നമ്മൾ കാണുമെങ്കിലും അദ്ദേഹത്തിന് മരണമില്ല. അദ്ദേഹത്തിന്റെ ശരീരം നമ്മളെ ശരീരം പോലെയല്ല, അതീന്ദ്രിയ ശരീരമാണ്. അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ശരീരം മായ കൊണ്ട് മറയ്ക്കപ്പെട്ടിരിക്കുകയാണ് എന്നാണ്. അദ്ദേഹം മായയെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു, പക്ഷെ മായ നമ്മളെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ മായയുണ്ട്, അദ്ദേഹം മായയെ കൺട്രോൾ ചെയ്യുന്നു, മായ നമ്മളെ കൺട്രോൾ ചെയ്യുന്നു എന്നാണ്. നമ്മൾ ശരീരബോധത്തിലാണ്, അദ്ദേഹത്തിന്റെ ശരീരം ആത്മീയമാണ്, അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങളും എന്താണ് അതീന്ദ്രിയമാണ്. അപ്പൊ കുറെ പുതിയ വാക്കുകൾ നമ്മൾ കേൾക്കുകയാണ്. അതീന്ദ്രിയം എന്നൊക്കെയുള്ള വാക്കുകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. അതീന്ദ്രിയ ശരീരമാണ് അദ്ദേഹത്തിന് എന്നാണ്. അതൊക്കെയാണ് ഇവിടെ വിവരിച്ചിരിക്കുന്നത്. ഹരേ കൃഷ്ണ. 5-ലും 6-ലും ഒക്കെ 7-ഉം 8-ഉം വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 7. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. ശ്ലോകം 8. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. അതൊക്കെയാണ് ഭഗവാൻ അവതാരം കൊള്ളുന്നതെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? എപ്പോഴാണ് ധർമ്മത്തിന് ച്യുതി സംഭവിക്കുന്നത്, ദോഷം നാശം സംഭവിക്കുന്നത്, അധർമ്മം ഏതാണ് വളർന്നു വരുന്നത്, അത് അവിടെ വാഴുന്നത് എന്നാണ്. അധർമ്മം വാഴുമ്പോൾ എന്ത് ചെയ്യുന്നു? അദ്ദേഹം അവതരിക്കുന്നു. അങ്ങേയറ്റം അധർമ്മം നിലനിൽക്കുമ്പോൾ, കലികാലത്തിൽ അധർമ്മമാണ് അല്ലെ. അപ്പൊ എപ്പോഴാണ് അധർമ്മം വാഴുന്നത്, അതേപോലെ തന്നെ ധർമ്മം നശിക്കുന്നത്. അപ്പോൾ ധർമ്മത്തെ നിലനിർത്താൻ വേണ്ടിയിട്ട്, അധർമ്മത്തെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം അവതാരം കൊള്ളുന്നു എന്നാണ്. മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ആര് ചെയ്യുന്നു? ഭഗവാൻ ചെയ്യുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം അവതരിക്കുന്നത് എന്നാണ്. അപ്പൊ രണ്ടാമത്തേല് പറയുന്ന 8-മത്തേല് ഭക്തർക്ക് അദ്ദേഹത്തെ കാണാനുള്ള നീണ്ട ആഗ്രഹമുണ്ട്. നീണ്ട കാലമായിട്ട് ആഗ്രഹിക്കും ഭക്തര്, യഥാർത്ഥ ഭക്തര്. അപ്പൊ അവർക്ക് അദ്ദേഹത്തെ കാണാനുള്ള ഒരു അവസരം ആണിത്. പാണ്ഡവന്മാർക്ക്, അതേപോലെ തന്നെ അതാണ് വിദുര, ഭീഷ്മർ, അവർ അതേപോലുള്ളവർക്കെല്ലാം അദ്ദേഹത്തെ കാണാനായിട്ട് ആഗ്രഹം ഉണ്ടായിരിക്കും. അപ്പൊ അവർക്ക് കാണാനും കൂടെ വേണ്ടിയിട്ട് അദ്ദേഹം എന്ത് ചെയ്യുന്നു? അവരുടെ ഒരു ആഗ്രഹം, ആ ആഗ്രഹം സാധിച്ചു കൊടുക്കാനായിട്ടും അവരെ സംരക്ഷിക്കാൻ, അധർമ്മത്തിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട്. അപ്പൊ അധർമ്മികളായിരുന്നു കൗരവാദികൾ. അപ്പൊ അവരെ നശിപ്പിച്ചിട്ട് ധർമ്മം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ മഹാഭാരത യുദ്ധം തന്നെ നടന്നത്. മഹാഭാരത യുദ്ധം അദ്ദേഹം ആഗ്രഹിച്ചിരുന്നതാണ്. കാരണം എന്താണ്? അധർമ്മത്തെ പിഴുതെറിയാനായിട്ട്, തുടച്ചു നീക്കാനായിട്ട് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. അപ്പൊ ധാർമ്മികരായ പാണ്ഡവരെ അധികാരത്തിൽ കൊണ്ടുവരാനും അദ്ദേഹം ആഗ്രഹിച്ചു. അതേപോലെ അസുര നിഗ്രഹമല്ല അദ്ദേഹത്തിന്റെ ആദ്യത്തെ ലക്ഷ്യം. എന്താണ്? അദ്ദേഹത്തിന്റെ ഭക്തരെ സംരക്ഷിക്കുക, ധർമ്മത്തെ നിലനിർത്തുക, ഭക്തരെ സംരക്ഷിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ ലക്ഷ്യം എന്ന് പറയുന്നത്. അതിന് പറയുന്നത് ദേവകിയെ സംരക്ഷിക്കുക, ദേവകിയെ രക്ഷിക്കുക, വസുദേവരെ രക്ഷിക്കുക. അതായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യത്തെ ലക്ഷ്യം. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ കംസനിഗ്രഹം എന്ന്. പക്ഷെ അദ്ദേഹത്തിന് രണ്ടും ഒരേ സമയം നടത്താനായിട്ട് സാധിച്ചു. അത് അദ്ദേഹം ഭഗവാനായതുകൊണ്ടാണ് അത് സാധിച്ചത് എന്ന്. അപ്പൊ പലപ്പോഴും അദ്ദേഹം തന്നെ അവതാരം എടുത്തു വരുന്നുണ്ട് ധർമ്മം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട്. ചിലപ്പോൾ അദ്ദേഹം എന്തെങ്കിലും വിശ്വസ്തരായിട്ടുള്ള അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരെ, പ്രതിനിധികളെ അയക്കാറുമുണ്ട്. ഇപ്പം ആരാണ്? ശ്രീല പ്രഭുപാദ്, ചൈതന്യ മഹാപ്രഭു. അദ്ദേഹം എന്ന് പറയുന്നത്, ചൈതന്യ മഹാപ്രഭു ഭഗവാൻ തന്നെ അതാണ് രാധയുടെ
ഭാവത്തില്, പ്രേമഭാവത്തില്, സ്നേഹഭാവത്തില് അവതരിച്ചതാണ് എന്നാണ് പറയുന്നത്. ഭക്തിഭാവത്തില് അല്ലെ? ഭക്തി എത്രത്തോളം രാധാറാണിക്ക് ഉണ്ടായിരുന്നു എന്നുള്ളത് സ്വയം അനുഭവിച്ചറിയുന്നതിന് വേണ്ടിയിട്ടാണ് ചൈതന്യ മഹാപ്രഭുവായിട്ട് 15-ാം നൂറ്റാണ്ടിൽ 1486 മായാപൂരില് നവദ്വീപിൽ അദ്ദേഹം ജന്മമെടുത്തത് എന്നാണ് പറയുന്നത്. അപ്പൊ അതെന്താണ്? ഇതിന്റെ സൂചനകളെല്ലാം ഭാഗവതം, മഹാഭാരതം ഇതിലൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ നൂറ്റാണ്ടില് 15-ാം നൂറ്റാണ്ടില് ഇങ്ങനെ ജന്മമുണ്ടാകും എന്നുള്ള കാര്യം മുമ്പേ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അത് കാരണം ചൈതന്യ മഹാപ്രഭു ഭഗവാന്റെ തന്നെ ഒരു അവതാരമായിട്ട് വന്നു എന്നുള്ളത് പറഞ്ഞാല് ആരും തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല. കാരണം എന്താണ്? പണ്ട് മുതലേ ഇത് പറഞ്ഞിട്ടുണ്ട്. ഭാഗവതത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഭഗവത്ഗീതയിലും പറഞ്ഞിട്ടുണ്ട് അല്ലെ? ഭഗവത്ഗീതയൊക്കെ എപ്പോഴും തുടങ്ങിയെന്നുള്ളത് നമ്മളിപ്പോ പഠിച്ചു കഴിഞ്ഞതാണ്. അപ്പൊ അതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതെന്താണ്? ചൈതന്യ മഹാപ്രഭുവിന്റെ ജനനം നമുക്ക് വിശ്വസിക്കാവുന്നതാണ് ഭഗവാന്റെ അവതാരമായിട്ട്. അപ്പൊ ചൈതന്യ മഹാപ്രഭു ശ്രീകൃഷ്ണ അവതാരത്തിലെ പോലെ അധാർമികരെ ഇങ്ങനെ വധിക്കുകയല്ല ചെയ്തത്, ഉന്മൂലനം ചെയ്യുകയല്ല ലക്ഷ്യമായിട്ട് എടുത്തിരുന്നത്. അവരെ കൃഷ്ണ അവബോധത്തിലോട്ട് കൊണ്ടുവരികയായിരുന്നു ചൈതന്യ മഹാപ്രഭുവിന്റെ ലക്ഷ്യം. വധിക്കലല്ല, രക്ഷിക്കലാണ് എന്നാണ് നമ്മൾ പറയുന്നത്. അദ്ദേഹം അതുകൊണ്ട് തന്നെ ഉദാഹരണമായിട്ട് ആരെയൊക്കെയാണ് അദ്ദേഹം ജഗായി മാതായി, അവര് ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചെങ്കിലും അധർമ്മികളായിരുന്നു. അവരെന്ത് ചെയ്തോ? അവർക്ക് ഹരിനാമ മന്ത്രം കൊടുത്ത് അവരെ രക്ഷിക്കുകയായിരുന്നു. അവർ ഭക്തരായിട്ട് മാറി കൃഷ്ണാവബോധത്തിൽ വരികയും ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ്? അദ്ദേഹം ഭഗവാൻ പല പല കാലങ്ങളിൽ പല പല രൂപത്തില് അവതാരം എടുക്കുന്നു. അപ്പൊ അവിടെ ചൈതന്യ മഹാപ്രഭുവാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം ഏറ്റവും അധികം പ്രചരിപ്പിക്കുന്നതിന് അല്ലെ? ഹരേർനാമ ഹരേർനാമ ഹരേർനാമൈവ കേവലം കലവും നാസ്തൈവ ഗതിരന്യത എന്ന് പറഞ്ഞത് അല്ലെ? നാരദീയ പുരാണത്തിലുള്ളതാണ്. ഇദ്ദേഹമാണ് അത് പ്രചരിപ്പിച്ചത്. അപ്പൊ ലോകമെമ്പാടും ഹരേ കൃഷ്ണ നാമമന്ത്രം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ചൈതന്യ മഹാപ്രഭു അവതാരം കൊണ്ടത് തന്നെ എന്ന് പറയാം. അപ്പൊ പല പല അവതാരങ്ങളിലുണ്ട്. ലീലാവതാരത്തിലാണ് ചൈതന്യ മഹാപ്രഭു ജന്മം കൊണ്ടത്. പുരുഷാവതാരമുണ്ട്, ഗുണാവതാരം, ശക്താവേശാവതാരം, മന്വന്തരാവതാരം, യുഗാവതാരം, അങ്ങനെ പല പല അവതാരങ്ങളില് നമ്മൾ പുരുഷാവതാരത്തിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട് അല്ലെ? കാരണോദകശായ വിഷ്ണു, ഗർഭോദകശായ വിഷ്ണു, ക്ഷീരോദകശായ വിഷ്ണു. അപ്പൊ ഒരു ലീല അവതാരമാണ് ചൈതന്യ മഹാപ്രഭു. ലീലകളാടുന്നതിന് വേണ്ടിയിട്ട് അവതരിച്ചതാണ്, അവതാരമെടുത്തതാണ്. അപ്പൊ അടുത്ത് 9, 10 വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. 9, 10. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശ്ലോകം 9 വായിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ജന്മ കർമ്മ ച മേ ദിവ്യം ഏവം യോ വേത്തി തത്വതഃ ത്യക്ത്വാ ദേഹം പുനർജന്മ നൈതി മാമേപി സോർജുന. അതൊരു 10 കൂടെ വായിച്ചോളൂ. ശ്ലോകം 10. വീരരാഘവയ ക്രോധ മന്മയാ മാമുപാശ്രിതാഃ ബഹവോ ജ്ഞാന തപസാ പൂതാ മദ്ഭാവമാഗതാഃ. ഇവിടെ പറയുന്നത് എന്താണ്? ആരാണ് സന്യാസി, സാധു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ പരിപൂർണ കൃഷ്ണാവബോധം ലഭിച്ച ആളിനെയാണ് എന്തായിട്ട് പറയുന്നത്? ഒരു സാധു അല്ലെങ്കിൽ സന്യാസി എന്ന് പറയുന്നത്. അതായത് കൃഷ്ണാവബോധം ഉണ്ടെങ്കിൽ ഭൗതികതയിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കും. അതത്ര എളുപ്പമല്ല. അത് ഭൗതിക വിദ്യാഭ്യാസം കൊണ്ട് നേടാൻ പറ്റുന്നതല്ല. ഇപ്പൊ നമുക്ക് വലിയ വലിയ ഡിഗ്രികളുണ്ട്, കോളേജ് വിദ്യാഭ്യാസമൊക്കെ ഒരുപാടുണ്ട് എന്ന് പറഞ്ഞിട്ടൊന്നും അതില് കാര്യമില്ല എന്നാണ്. ആർക്കാണ് മുക്തി ലഭിക്കുക അല്ലെങ്കിൽ മോചനം ലഭിക്കുക? അപ്പൊ നമ്മുടെ ഭൗതിക വിദ്യാഭ്യാസം ഒരു ഘടകമല്ല എന്ന് പറഞ്ഞു. അപ്പൊ ആർക്കാണ് പരിപൂർണ കൃഷ്ണാവബോധം ലഭിക്കാൻ വഴി എന്നാണ്? 2 വഴികളുണ്ട്. ഒന്ന് അവ്യക്തിഗതവാദികളുടെ യോഗമാർഗം. അവ്യക്തിഗതവാദികൾ എന്ന് വെച്ചാൽ ഭഗവാന് വ്യക്തി രൂപമില്ലെന്ന് വാദിക്കുന്നവരുടെ യോഗമാർഗം. അവർ തപസ് ചെയ്തിട്ട്, അപ്പൊ എന്താണ്, അവർ പല പല അഷ്ടാംഗ യോഗ നമ്മൾ പഠിക്കും. അപ്പൊ അഷ്ടാംഗ യോഗയിലൂടെ എന്ത് ചെയ്യുന്ന പല പല തലങ്ങൾ കഴിഞ്ഞിട്ട് അല്ലെ? യമം അല്ലെ, ആസനം, അങ്ങനെയൊക്കെ യമം, നിയമം, ആസനം, പ്രത്യാഹാരം, അതെല്ലാം കഴിഞ്ഞ് അവസാനം അത് സമാധി അവസ്ഥയിലെത്തും. ആ സമാധി അവസ്ഥയിൽ എത്തി അവരെന്ത് ചെയ്യുന്ന ബ്രഹ്മനെ പ്രാപിക്കും.
അപ്പൊ ആ സമയത്ത് ഭഗവാനോട് ഭക്തി തോന്നുന്നില്ല എങ്കിൽ, ഭഗവാന്റെ നാമവും സ്മരണയും വരുന്നില്ല എങ്കിൽ അവർ ഏതിലേ എത്തുള്ളൂ? ബ്രഹ്മനില് പ്രാപിക്കത്തേ ഉള്ളൂ എന്നാണ് ഇവിടെ പറയുന്നത്. ബ്രഹ്മൻ എന്ന് പറയുമ്പോൾ ഒരു തേജസ്സാണ് അല്ലെ, ബ്രഹ്മ തേജസ്സാണ്. അതില് അത് 3 പിന്നെ തരത്തിലാണ് നമുക്ക് പിന്നെ ശ്രീകൃഷ്ണനെ പ്രാപിക്കാൻ പറ്റുന്നത്. ഒന്ന് ബ്രഹ്മരൂപത്തില് ബ്രഹ്മനില് ലയിക്കുക, രണ്ടാമത്തത് ഏതാണ് പരമാത്മാ രൂപത്തില്, മൂന്നാമത്തതാണ് ഭഗവാൻ രൂപത്തില്. അപ്പൊ ആദ്യത്തെ തലത്തിലെ അവരെത്തുള്ളൂ. അതിനെ പറയുന്ന സായുജ്യമുക്തി എന്നാണ്. അപ്പൊ അവിടെ എന്താണ്, അവർക്ക് ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അവസരം കിട്ടുന്നില്ല. അപ്പൊ ഭഗവാനിൽ ലയിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഒന്നും പ്രവർത്തിക്കാനായിട്ട് പറ്റത്തില്ല. ആത്മാവ് എപ്പോഴും പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നതാണ്. ബ്രഹ്മന് ലയിച്ചു കഴിഞ്ഞാൽ, സായുജ്യമുക്തി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പ്രവർത്തനം ഇല്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്താണ്, അത് വ്യക്തി രൂപം ഇല്ലാത്തതാണ്. ഭഗവാന് രൂപമില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് അങ്ങനെ ബ്രഹ്മനിൽ ലയിക്കുന്നത്. രണ്ടാമത്തെ മാർഗം, വഴി എന്ന് പറയുന്നത് ഭക്തി മാർഗമാണ്. ഭക്തി മാർഗം നമുക്കറിയാം, ഭഗവാനോട് അഹൈതുകമായ കലർപ്പില്ലാത്ത അല്ലെ ഭക്തി തോന്നുകയും ഭഗവാന് വേണ്ടി നവയുഗ സേവനങ്ങളൊക്കെ ചെയ്യുകയും, എന്ത് ചെയ്താലും അത് ഭഗവാന് വേണ്ടി, ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടി എല്ലാം ഭഗവാനിൽ സമർപ്പിച്ച് അല്ലെ. അപ്പൊ അങ്ങനെ സദാസമയം ഭഗവാനെ തന്നെ ചിന്തിച്ചും പ്രവർത്തിച്ചും ഒക്കെ ഭഗവാനിൽ വിശ്വാസവും, അതേപോലെ തന്നെ ഭഗവാന് വേണ്ടിയിട്ട് 9 വിധത്തിലുള്ള നവയുഗ സേവനങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ കഴിയുന്നവർക്കാണ് എന്ത് സാധിക്കുന്നത്? മോചനം അല്ലെങ്കിൽ മുക്തി. അപ്പൊ 2 മാർഗത്തിലൂടെ പോകാം. ഇത് എളുപ്പമായിട്ടുള്ളതാണ് ഏതാ? ഭക്തി മാർഗം. മറ്റത് നീണ്ട വർഷങ്ങൾ എന്ത് ചെയ്യണം, ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ച് ഒക്കെ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളതാണ് ഏത്? യോഗമാർഗം, തപമാർഗം. അപ്പൊ അത് ബുദ്ധിമുട്ടുള്ളതാണ്. അത് ചിലപ്പോ അങ്ങേറ്റം എത്തിയില്ല എന്നും വരും. അതേസമയം ഭക്തി മാർഗമാണെങ്കിൽ നമുക്ക് സത്സംഗമൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഭക്തിയിൽ മുന്നേറാനായിട്ട് സാധിക്കും. അപ്പൊ പാണ്ഡിത്യം കൊണ്ട് മാത്രം നേടാൻ കഴിയാത്ത ഒരു കാര്യമാണ് ഏതാ? ഭക്തി എന്ന് പറയുന്നത്. അതിനൊരു ഉപമ പറയുന്നുണ്ട് പ്രഭുപാദർ, തേൻ കുപ്പിയുടെ പുറം നക്കുന്നത് പോലെയാണ് എന്നാണ്. അപ്പൊ ഉള്ളിലിരിക്കുന്ന തേന് കിട്ടാൻ തേൻ കുപ്പിയുടെ പുറം നക്കിയാല് കിട്ടത്തില്ല. അതേപോലെ നമുക്ക് എന്താണ്, ഭഗവാനെ ലഭിക്കണമെങ്കിൽ ഭഗവാനെ അറിഞ്ഞ് ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചാലേ പറ്റൂ. പുറത്തു നിന്നാൽ പോരാ. ബ്രഹ്മനിൽ ലയിക്കുന്നത് പോലെ അല്ല ശരിയായിട്ടുള്ള ഭഗവത് സാക്ഷാത്കാരം, മുക്തി എന്ന് പറയുന്നത്. ശരിയായിട്ടുള്ള മുക്തി ഭഗവാന് ധാമത്തിലെത്തുക എന്നത്. ഭഗവാന് പൂർണ്ണമായ അഭയം പ്രാപിച്ചാലേ നമുക്കത് സാധിക്കുകയുള്ളൂ. അഭയം എന്ന് വെച്ചാൽ ഷെൽട്ടർ അല്ലെ, എന്നാലേ നമുക്ക് സാധിക്കുകയുള്ളൂ ധാമത്തിലെത്താൻ. അതിന് ആരുടെ ഒരു നേതൃത്വവും വേണം? ഒരു ശരിയായ ആത്മീയ ഗുരുവിന്റെ നേതൃത്വവും വേണം. ഉപദേശം സ്വീകരിച്ച് അതനുസരിച്ച് കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിലൊക്കെ നമ്മൾ മുഴുകുകയാണെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? സാരൂപ്യ, സാലോക്യ, സാമീപ്യ, സാഷ്ടി. 4 മുക്തികളെ കുറിച്ച് അവിടെ പറയുന്നത്. സാരൂപ്യ, സാലോക്യ, സാമീപ്യ, സാഷ്ടി. അപ്പൊ ഭഗവാന്റെ എല്ലാ ഐശ്വര്യങ്ങളും അതേപോലെ കിട്ടുന്നതിനാണ് സാഷ്ടി എന്ന് പറയുന്നത്. സാമീപ്യ ഭഗവാന്റെ അടുത്ത്, സാലോക്യ ഭഗവാന്റെ ലോകത്തില്, സാരൂപ്യ ഭഗവാന്റെ തന്നെ രൂപത്തില്. അപ്പൊ അങ്ങനെ നമുക്ക് ആ ഫലത്തിലെത്താനായിട്ട് എങ്ങനെ സാധിക്കും? അത് വെറും ഭക്തി കൊണ്ട് മാത്രമേ. എന്താണ്? വിശ്വാസത്തോടെ ഭക്തിയുടെ സേവനം ചെയ്ത് ഭഗവാനിൽ സമർപ്പിച്ച് ചെയ്താലേ അത് സാധിക്കും. ഹരേ കൃഷ്ണ മാതാജി. 13 രണ്ടാമത്തേതില് 11 മുതൽ 15 വരെ ഉള്ളതാണ്. അതില് അതീന്ദ്രിയ ജ്ഞാനം പ്രയോഗത്തിൽ വരുത്തുന്നത് എങ്ങനെയെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ പറയുന്നു, എല്ലാ പാതകളും അല്ലെങ്കിൽ യോഗകളും ചെന്നെത്തുന്നത് ശ്രീകൃഷ്ണനിൽ തന്നെയാണ്. എന്നുവെച്ചാൽ കർമ്മയോഗ, ജ്ഞാനയോഗ, ഭക്തിയോഗ, അഷ്ടാംഗയോഗ എല്ലാം ഭഗവാനിലാണ്, ശ്രീകൃഷ്ണനിലാണ് ചെന്നെത്തുന്നത്. അപ്പൊ ഏത് പാതയിലൂടെ പോയാലും വിജയിച്ചാല് അവർക്ക് അവരർഹിക്കുന്ന പ്രതിഫലം ഭഗവാൻ നൽകും എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 11. യഥാ മാം പ്രപദ്യന്തെ തദൈവ ഭജാമ്യഹം മമ വർത്തമാനുവർത്തന്തെ മനുഷ്യ പാർത്ഥ സർവശഃ. 12 വായിക്കട്ടെ. 15 വരെ വായിച്ചോളൂ മാതാജി. ശ്ലോകം 12. കാംക്ഷന്ത കർമ്മണ സിദ്ധിം യജന്ത ഇഹ ദേവതാഃ ക്ഷിപ്രം ഹി മാനുഷേ ലോകേ സിദ്ധിർഭവതി കർമ്മജ. ശ്ലോകം 13.
ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ തസ്യ കർത്താരം അഭിമാം വിദ്യ കർത്താരം അവ്യയം. ഹരേ കൃഷ്ണ. ശ്ലോകം 14. ന മാം കർമാണി ലിബന്തി ന മേ കർമ്മഫലേ സ്പൃഹ ഇതി മാം യോ അഭിജാനാതി കർമ്മഭിർന സബധ്യതേ. ശ്ലോകം 15. ഏവം ജ്ഞാത്വാ കൃതം കർമ്മ പൂർവൈ അഭിമുമുക്ഷുഭിഃ ഗുരു കർമ്മൈവ തസ്മാത് ത്വം പൂർവൈ പൂർവതരം കൃതം. ഹരേ കൃഷ്ണ. ഇപ്പൊ ഇവിടെ നമ്മൾ അതീന്ദ്രിയ ജ്ഞാനം പ്രയോഗത്തിൽ വരുത്തുന്ന കാര്യമാണ് നമ്മൾ ഇതില് പഠിക്കുന്നത്. അപ്പൊ എന്താണ്, എന്നാൽ ശരണം പ്രാപിക്കുന്നവർക്ക് ഏവർക്കും തക്കതായ പ്രതിഫലം കൊടുക്കും. അത് കുന്തിപുത്ര എല്ലാവരും എല്ലാ വിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു എന്ന് വെച്ചാൽ ഭഗവാനിലെത്താനായിട്ട് മാർഗങ്ങൾ പലതുണ്ട് അല്ലെ. കർമ്മമാർഗം, ജ്ഞാനമാർഗം, എല്ലാം ഭക്തിമാർഗം, ഏതിലാണെങ്കിലും എന്നിലെത്തുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശ്യം. അപ്പോ അവര് ഏത് വഴിയാണോ അവർ ശ്രമിക്കുന്നത്. ഇപ്പൊ അവ്യക്തഗതവാദികളാണെങ്കിൽ യോഗമാർഗത്തിലൂടെ പോയാൽ അവർക്ക് ബ്രഹ്മനിലെത്താം അല്ലെ. അല്ലാത്ത ഭക്തിഗത സേവനത്തിൽ പോകുന്ന ചിലര് പരമാത്മാ 4 കൈകളുള്ള നാരായണനെയാണ് ഭജിക്കുന്നതെങ്കിൽ അവർക്ക് പരമാത്മാവിനെ അഭയം പ്രാപിച്ച് അവിടെ എത്തുന്നു. അല്ലാതെ ശരിക്കും ഭക്തി സേവനം ചെയ്ത് കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ ചെയ്യുകയാണെങ്കിൽ അവർക്ക് വൈകുണ്ഠത്തിലോ അല്ലെങ്കിൽ എവിടെ എത്താം, ഗോലോകത്തോ എത്താം. അപ്പോ യോഗികൾക്കാണെങ്കിൽ അവർ ആഗ്രഹിക്കും എനിക്ക് സിദ്ധികൾ കിട്ടണം, അഷ്ടസിദ്ധികൾ എന്ന് പറയുന്നുണ്ട് അല്ലെ. അപ്പൊ അഷ്ടസിദ്ധികൾ കിട്ടണം. എന്താണ്, ചെറുതും വലുതും ആകാനായിട്ടും ആകാശത്തിലുള്ള പറക്കാനും അന്തരീക്ഷത്തിൽ നിന്ന് ഓരോന്ന് സൃഷ്ടിക്കാനും അങ്ങനെ ഓരോരോ സിദ്ധികളാണ്. പിന്നെന്താണ്, വെയിറ്റ് ഇല്ലാതെ ആകാനും വലുതാകാനും ഭയങ്കര വലുതാകാനും ഉറുമ്പിനെ പോലെ ചെറുതാനും അപ്രത്യക്ഷമാകാനും അങ്ങനെയൊക്കെ ഉള്ള സിദ്ധികളാണ് ഈ അഷ്ടസിദ്ധികൾ. അപ്പൊ അത് കിട്ടാനായിട്ടായിരിക്കും യോഗികൾ ചിലപ്പം. കർമ്മികളാണെങ്കിൽ യജ്ഞങ്ങൾ ചെയ്യുന്നവരായിരിക്കും. അപ്പൊ ഓരോ യജ്ഞം ചെയ്യുമ്പോഴും ഓരോന്നൊക്കെ ആയിരിക്കും ആഗ്രഹിക്കുക. സമ്പത്ത് വേണം, പ്രതാപം വേണം, ഉദ്യോഗം വേണം. അങ്ങനെ നമ്മൾ പൂജകളൊക്കെ ചെയ്യുന്നില്ല. അപ്പൊ അത് വലിയ വലിയ യജ്ഞങ്ങളായിട്ട് ചെയ്യുക. അതൊരു കർമ്മികൾ എന്ന് പറയും. അപ്പൊ അവർക്ക് ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളായിരിക്കും ആഗ്രഹിക്കുന്നത്. അതേസമയം ഭക്തരാണെങ്കിലോ അവരാണെങ്കിലും മുക്തിയായിരിക്കും ആഗ്രഹിക്കുക. ഏതാണ്, അവർ 5 രസത്തിലായിരിക്കും ഭഗവാനെ ആരാധിക്കുന്ന. ശാന്തരസം, വാത്സല്യരസം, സാഖ്യരസം, ദാസ്യരസം, മൈഥുന്യരസം, അങ്ങനെ ഏതെങ്കിലും ഒരു രസത്തിലായിരിക്കും. അത് നമ്മൾ ഭക്തിയിൽ അങ്ങേറ്റം ഉയർന്നു വരുമ്പോഴായിരിക്കും ഭാവഭക്തി എന്ന് പറഞ്ഞിട്ട് ഒരു തലം വരും. അത് കഴിയുമ്പോൾ പ്രേമഭക്തി. അപ്പൊ അതൊക്കെ കൃഷ്ണനും ഗോപികമാർക്ക് രാധാറാണിക്കും ഒക്കെ ഭഗവാനോടുണ്ടായിരുന്ന പ്രേമഭക്തി ആ തലത്തിൽ. അപ്പൊ അതിനു മുമ്പാണ് ഭാവം. ആ ഭാവത്തിലാണ് ഈ 5 ഭാവങ്ങൾ: ശാന്തം, വാത്സല്യം, സാഖ്യം, ദാസ്യം, മൈഥുനം. അപ്പൊ ഇതിലേതിലെങ്കിലും ഇപ്പൊ കാമുകിയായിട്ട് വേണോ, അതോ അമ്മയായിട്ട് വേണോ, അച്ഛനായിട്ട് വേണോ, അങ്ങനെയൊക്കെ ഓരോന്നും അല്ലെ. സുഹൃത്തായിട്ട് വേണോ, അപ്പൊ അല്ലെങ്കിൽ ശാന്തരസത്തിൽ വേണോ, അങ്ങനെ ഏത് രസം, ദാസ്യരസത്തിൽ വേണോ. അപ്പൊ അത് ഏത് രസം വേണമെന്ന് വെച്ചാൽ ആ രസത്തില് ആരാധിക്കുന്നു. അവരെല്ലാം ഭഗവാന്റെ ധാമത്തിലെത്തും. അവരാഗ്രഹിച്ചതുപോലെ അവിടെ തന്നെ അവർക്ക് ഓരോ സ്ഥാനങ്ങൾ, ശാന്തരസത്തിലൊക്കെ ഉള്ളവർ വിശലരാദികളും പൂക്കളും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് മാറും. എന്തായാലും ധാമത്തില് അവരാഗ്രഹിച്ച തരത്തിൽ ഒരു ജീവിതമായിരിക്കും അവിടെ അവർക്ക് ഉണ്ടാകുക എന്നാണ് പറയുന്നത്. അതൊക്കെ എന്താണ്, ഭഗവാന്റെ കാരുണ്യ നിമിത്തം കിട്ടുന്നതാണ്. അതെല്ലാം പൂർണ്ണമായിട്ടുള്ള കൃഷ്ണ അവബോധത്തിൽ എത്തിയവർക്കാണ് ഇതെല്ലാം ലഭിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. 11-ാമത്തെ ശ്ലോകത്തില് 12-ാമത്തെ ശ്ലോകത്തിൽ ഇവിടെ പറയുന്നു, അപ്പൊ നമ്മൾ എന്ത് വിചാരിക്കണം, കൃഷ്ണനാണ് എല്ലാം എന്ന തരത്തിലുള്ള ഒരു വിശ്വാസത്തോടെ നമ്മൾ കൃഷ്ണന് വേണ്ടിയിട്ട് എല്ലാം ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കൃഷ്ണൻ നമുക്ക് വേണ്ടതെല്ലാം തരും. നമ്മൾ ഒന്നും പറയണ്ട. ഇപ്പൊ സുദാമ അല്ലെ, കുചേലൻ എന്താണ്, ഭഗവാനെ കാണാൻ പോയതേ ഉള്ളൂ അല്ലെ. കാണാൻ വെറും ഏതാണ് രാത്രി ഇടിച്ചു പൊടിച്ചുണ്ടാക്കിയ ഒരു അവലാണ് അല്ലെ. അതും കൊണ്ടാണ് പോയത്. കല്ലും നെല്ലും ഒക്കെ ഉള്ള അവലാണ് കൊണ്ടുപോയത്. പക്ഷെ എന്താണ്, സുദാമ ഒന്നും ചോദിച്ചില്ല. എന്താ വന്നതെന്ന് ചോദിച്ചിട്ട് ആവശ്യം പറഞ്ഞില്ല. ദാരിദ്ര്യം കൊണ്ട് പറഞ്ഞു വിട്ടതാണ് അല്ലെ ഭാര്യ. പക്ഷെ അവിടെ പോയി ഒന്നും ചോദിച്ചില്ല. തിരിച്ചു വന്നപ്പോ എന്താണ്, ദ്വാരകയെ അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള കൊട്ടാരങ്ങളും അതുപോലെയുള്ള എല്ലാ സുഖ സൗകര്യങ്ങളും ദേവി ദേവന്മാരെ പോലെയുള്ള ആളുകളും ഭാര്യയെ കണ്ടാലുണ്ടായിട്ട് ദേവിയായിട്ട് തോന്നുന്നു അല്ലെ, ലക്ഷ്മി ദേവി തന്നെയാണോ എന്ന മട്ടില്. അപ്പൊ അങ്ങനെയുള്ള മാറ്റങ്ങളാണ് സുദാമയ്ക്ക് കിട്ടിയത്. ഭക്തി കൊണ്ട് മാത്രമാണ് അവിടെ കിട്ടിയത് അല്ലെ. വിദ്യാഭ്യാസം അല്ല, അവിടെ ഭക്തിയാണ്.
അപ്പൊ അവിടെ ഏത് നിലയിലുള്ള ആളാണ്, പാവപ്പെട്ടവനോ പണക്കാരനോ എന്നുള്ള വ്യത്യാസമൊന്നും ഭഗവാനില്ല. ശുദ്ധ ഭക്തനായിരിക്കണം എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ കൃഷ്ണൻ തന്നെയാണ് എല്ലാം. കൃഷ്ണൻ എല്ലാം നമ്മൾ അഭീഷ്ടങ്ങളെല്ലാം സാധിച്ചു തരും എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ മറ്റു ദേവന്മാരെയൊക്കെ ആരാധിക്കേണ്ട കാര്യമുണ്ടോ? നമ്മൾ ഓരോന്നിനും ഓരോ ദേവന്മാരെ ദേവിമാരെയൊക്കെ ആരാധിക്കും അല്ലെ? അവരെല്ലാം വാസ്തവത്തിൽ ആരാണ്? ഭഗവാൻ ഭഗവാന്റെ അംശങ്ങളായിട്ട് ജനിച്ചതാണ്. ഭഗവാന് വേണ്ടിയിട്ട് ഓരോ കർത്തവ്യങ്ങളാണ് അവർ നിറവേറ്റുന്നത് അല്ലെ? ഇപ്പൊ ഇന്ദ്രൻ മഴ പെയ്യിക്കുന്നു, വരുണം ജലത്തിന്റെ എന്നൊക്കെ നമ്മൾ പറയുമ്പം അഗ്നി തീയുടെ അല്ലെ, പിന്നെ മരുത്ത്, വായു അല്ലെ, കാറ്റ്. അപ്പൊ അതൊക്കെ ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടി കൊടുത്തിട്ടുള്ളതാണ്. അവരെല്ലാം അത് ചെയ്യാം. അപ്പൊ അവരെ ആരാധിക്കേണ്ട കാര്യമില്ല. കാരണം എന്താണ്? അവർക്ക് ഈ ശക്തികളൊക്കെ കൊടുത്തിരിക്കുന്ന ഭഗവാൻ. അപ്പൊ ഭഗവാനെ തന്നെ ആരാധിച്ചാൽ പോരെ? അപ്പൊ നമ്മൾ ഒരാളിനെ തന്നെ ആരാധിച്ചാൽ നമ്മൾ പല ദേവന്മാരെയും ദേവിമാരെയും ആരാധിക്കുന്ന ഫലം കിട്ടും എന്നാണ്. അപ്പൊ ശുദ്ധ ഭക്തി കൊണ്ട് ചെയ്യണം എന്ന് മാത്രമേ ഉള്ളൂ. അത് മാത്രമേ ഒരു കണ്ടീഷനായിട്ട് പറയുന്നുള്ളൂ അല്ലെ? അപ്പൊ അടിസ്ഥാനമായിട്ട് പറയുന്നുള്ളൂ. അപ്പൊ എല്ലാ ശിവബ്രഹ്മാദികളും എല്ലാരും ദേവന്മാരും എല്ലാം വിഷ്ണുവിനെയാണ് ആരാധിക്കുന്നത് അല്ലെ? അവർക്ക് എന്ത് പ്രശ്നം വരുമ്പോഴും ക്ഷീരോദക സമുദ്രത്തിന്റെ അവിടെ ആ കരയിൽ പോയി നിന്ന് പറയുകയാണ് അല്ലെ? അപ്പൊ അത് ഭഗവാൻ അറിയുന്നു. ഭഗവാൻ അറിഞ്ഞ് അതിന് പരിഹാരം കാണുന്നു. അപ്പൊ ശിവനും എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഓടി വിഷ്ണുവിന്റെ അടുത്താ പോകുന്നത്. ബ്രഹ്മാവും പ്രശ്നം വന്നാൽ വിഷ്ണുവിന്റെ അടുത്താണ് പോകുന്നത്. എല്ലാ ദേവന്മാരും പ്രശ്നം വരുമ്പം ഭൂമി ദേവി തന്നെ പല പ്രാവശ്യം പോയതൊക്കെ നമുക്കറിയാം അല്ലെ? അപ്പൊ എല്ലാം വിഷ്ണുവാണ്, ശ്രീകൃഷ്ണനാണ് എല്ലാത്തിനും പരിഹാരം കണ്ടെത്തുന്നത്. അപ്പൊ പിന്നെ അവിടെ നമ്മൾ പലരെ ആരാധിക്കേണ്ട കാര്യമില്ല. നമ്മൾ പിന്നെ ആരാധിച്ച ഒരു ഗുണം താൽക്കാലികമായിട്ട് നമുക്ക് നേട്ടം ഉണ്ടാകും. പക്ഷെ അത് സ്ഥിര നേട്ടമല്ല. താൽക്കാലികമായിട്ട് നമ്മളിപ്പോ ഒരു ആഗ്രഹം വേണം, ഇച്ചിരി സമ്പത്ത് വേണം എന്ന് വെച്ചാൽ തന്നിരിക്കാം. പക്ഷെ അത് സ്ഥിരതയുള്ളതല്ല. കാരണം എന്താണ്? സ്ഥിരമായിട്ട് തരാൻ പറ്റുന്നത് ഭഗവാന് മാത്രമാണ്. കാരണം എന്താണ്? അദ്ദേഹമാണ് എല്ലാത്തിന്റെയും ഉടമസ്ഥൻ അല്ലെ? കൺട്രോളർ, നിയന്ത്രിക്കുന്ന ആള്. ഈശാവാസോപനിഷത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. ഈശാവാസം ഇതം സർവ, എല്ലാം ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ തന്നെ നമ്മൾ ഭജിച്ചാൽ മതി എന്നാണ് പറയുന്നത്. അപ്പൊ 13ാമത്തെ ശ്ലോകത്തിൽ ഇവിടെ പറയുന്നുണ്ട് 4 വർണ്ണങ്ങളെ, ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം അല്ലെ? അപ്പൊ ആ 4 വർണ്ണങ്ങളെ അദ്ദേഹം സൃഷ്ടിച്ചു. 4 വർണ്ണം എന്ന് പറയുന്നത് ഏതാണ്? ബ്രാഹ്മൺ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര. അപ്പൊ ഓരോരുത്തർക്കും സമൂഹത്തിന്റെ വ്യവസ്ഥിതി ശരിയായിട്ടുള്ള ഒരു സാമ്പത്തിക സാമൂഹ്യ പുരോഗതിക്ക് വേണ്ടിയിട്ടാണ്, ആത്മീയ പുരോഗതിക്ക് വേണ്ടിയിട്ടാണ് ഈ 4 വർണ്ണങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പൊ ഓരോരുത്തർക്കും ഓരോ കർത്തവ്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ബ്രാഹ്മണരാണെങ്കിൽ പൂജാതി കർമ്മങ്ങൾ ചെയ്യുക, വേദങ്ങൾ പഠിപ്പിക്കുക, അങ്ങനെയൊക്കെയുള്ള ഡ്യൂട്ടിയാണ് അവരുടേത്. അതേസമയം ക്ഷത്രിയരാണെങ്കിൽ രാജ്യം സംരക്ഷിക്കുക, യുദ്ധം ചെയ്യുക, പ്രജകൾക്ക് വേണ്ട അവരുടെ എല്ലാം സുഖസൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുക. എന്ന വൈശ്യരാണെങ്കിലും രാജ്യത്തിന് വേണ്ട സമ്പത്ത് സ്വരൂപിക്കുക, കൃഷിയിലൂടെയും വാണിജ്യത്തിലൂടെയും അതേപോലെ കന്നുകാലി വളർത്തലിലൂടെയും ഒക്കെ അതായിരുന്നല്ലോ. കന്നുകാലി വളർത്തലാണ് പ്രധാനപ്പെട്ട സമ്പത്തെന്ന് പറയുന്ന കന്നുകാലികളായിരുന്നു. അതാണ് വിനിമയ ആയിട്ട് നമ്മളിപ്പം കാശ് ഉപയോഗിക്കുന്നത് പോലെ പണം ഉപയോഗിക്കുന്നതിന് പകരം കന്നുകാലികളായിരുന്നു മാധ്യമമായിരുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും സാധനങ്ങൾ കൈമാറുമ്പോൾ അതിന്റെ മൂല്യം നിശ്ചയിക്കുന്നത്. അപ്പൊ എത്ര കന്നുകാലികളുടെ ഉടമയാണ് എന്നുള്ളത് വെച്ചിട്ടാണ് അവരുടെ ധനസ്ഥിതി അളന്നിരുന്നത്. അങ്ങനെയായിരുന്നു മുമ്പ് കാലങ്ങളില്. അതേസമയം ഈ ശൂദ്രരാണെങ്കിലോ ഈ 3 പേർക്കും വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. പാദസേവ എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് അവരവർക്ക് ചെയ്യേണ്ട കർത്തവ്യങ്ങൾ നിറവേറ്റാൻ വേണ്ട സഹായങ്ങൾ ചെയ്യുന്നതാണ് ശൂദ്രരുടെ ജോലി. അപ്പൊ ഇതെല്ലാം സമൂഹത്തിന്റെ മേന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമായിരുന്നു. അതെല്ലാം ഇപ്പൊ തകർന്നടിഞ്ഞു അല്ലെ? എല്ലാവരും ഒരേ തരത്തിലുള്ള ജോലിയാണ് ഇപ്പം ആവശ്യപ്പെടുന്നത്, ചെയ്യുന്നത്. അപ്പൊ അവിടെ അതുകൊണ്ട് തന്നെ അൺഎംപ്ലോയ്മെന്റ് പ്രോബ്ലം ഒക്കെ വരുന്നുണ്ട്. ചിലർക്ക് ജോലി കിട്ടുന്നു, ചിലർക്ക് കിട്ടുന്നില്ല. അപ്പൊ കൃഷിയെല്ലാം ചെയ്യുന്നില്ല, കൃഷി ചെയ്യേണ്ടവർ കൃഷി ചെയ്യുന്നില്ല. ഒന്നീ തരിശായിടുന്നു, അല്ലെങ്കിൽ അവിടെ വേറെ എന്തെങ്കിലും റബ്ബർ അങ്ങനെ തുടങ്ങിയൊക്കെ വച്ച് പിടിപ്പിക്കുന്നു. എന്നിട്ട് നമ്മൾ മറ്റ് രാജ്യങ്ങളെയും മറ്റ് സ്റ്റേറ്റുകളെയൊക്കെ ആഹാരത്തിന് വേണ്ടിയിട്ട്, ആഹാര വസ്തുക്കൾക്കും അതേപോലെ നിത്യ ഉപയോഗ സാധനങ്ങൾക്ക് വേണ്ടിയിട്ട് ആശ്രയിക്കേണ്ടി വരുന്നു. അപ്പൊ ഇതെല്ലായിടത്തും ലോകത്തെമ്പാടും നടക്കുന്ന ഒരു വസ്തുതയാണ് ഇപ്പൊ ഇത്. അപ്പൊ അത് ചാതുർവർണ്ണ്യം എന്ന് പറയുന്ന 4 വർണ്ണങ്ങൾ, ജാതികൾ. ജാതി എന്നുള്ള പേരൊക്കെ പിന്നെ വന്നതാണ്. വർണ്ണം എന്നാണ് അതിനെ പറയുന്നത്. അത്
ഏതാണ് ഭഗവാന്റെ സൃഷ്ടി തന്നെയാണ് എന്നാണ് പറയുന്നത്. പക്ഷെ എന്താണ്, ഓരോരുത്തരുടെ കർമ്മങ്ങളും ഗുണങ്ങളും അനുസരിച്ച് അവരെ പ്രവർത്തിക്കണം. ബ്രാഹ്മണരാണെങ്കിൽ സത്വഗുണത്തിലായിരിക്കും അവർ, ക്ഷത്രിയരാണെങ്കിൽ രജോ ഗുണമായിരിക്കും. അതേസമയം വൈശ്യരാണെങ്കിൽ രജ തമോ ഗുണങ്ങൾ രണ്ടിന്റെ സങ്കലനമായിരിക്കും. ശൂദ്രർക്കാണെങ്കിൽ തമോ ഗുണമായിരിക്കും. ഇതെല്ലാം അവരുടെ കഴിഞ്ഞ ജന്മഫലമായിട്ടായിരിക്കും ഓരോ വർണ്ണത്തിൽ ജനിക്കാൻ ഇടയാകുന്നത്. മുമ്പ് കഴിഞ്ഞ ജന്മത്തില് നല്ല പ്രവർത്തികൾ ചെയ്തിരുന്നു എങ്കിൽ സത്വഗുണത്തിൽ ബ്രാഹ്മണരായിട്ട് ജനിക്കും. അതേസമയം അവർ സമ്പാദ്യവും പിടിച്ച് എല്ലാം വെട്ടിപ്പിടിക്കുക എന്നുള്ള ഒരു ലക്ഷ്യമായിരുന്നെങ്കിൽ ക്ഷത്രിയനായിട്ട് ജനിക്കും. അതേപോലെ തന്നെ സമ്പത്തും അതേപോലെ കുറച്ച് തമോ ഗുണത്തിന്റെ സ്വാധീനം ഉണ്ടെങ്കിൽ വൈശ്യരായിട്ട് ജനിക്കും. പിന്നെ അലസരും ഉറക്കക്കാരും ഒക്കെയാണ് വേണ്ട കർമ്മങ്ങളൊന്നും നേരെ ചൊവ്വേ ചെയ്യാത്തവരായിരിക്കും. ഏതിൽ വരുന്നത്? ശൂദ്രർ. അവർ അജ്ഞതയിലാണ്, അവർക്ക് അറിവില്ല, ഇഗ്നറൻസ്, അറിവില്ലാത്തത്, ഭഗവാനെ കുറിച്ചുള്ള ഒരു അറിവും ഇല്ലാത്തതാണ്. അതേസമയം സത്വഗുണത്തിലുള്ളവർക്ക് ഭഗവാനെ കുറിച്ചുള്ള അറിവുണ്ട്, ക്ഷത്രിയർക്കും കുറെ അറിവുണ്ട്, അങ്ങനെയുള്ളതാണ്. അപ്പൊ എല്ലാം നമ്മൾ ഓരോ ജന്മത്തിലെ പ്രവർത്തികളുടെ കർമ്മത്തിന്റെ ഫലം നമ്മൾ അടുത്ത ജന്മത്തില് അനുഭവിക്കേണ്ടി വരും എന്നതാണ് ഇവിടെ പറയുന്നത്. പിന്നെ പറയുന്നു വൈഷ്ണവർ. ഈ നാലില് ഏറ്റവും മെച്ചം എന്ന് പറയുന്നത് വൈഷ്ണവരാണ്. ബ്രാഹ്മണരെക്കാളും മെച്ചമാണ് വൈഷ്ണവർ. അത് പ്രഭുപാദർ എടുത്തു പറയുന്നുണ്ട്. കാരണം എന്താണ്? ബ്രാഹ്മണൻ എന്ന് പറയുന്നത് ബ്രഹ്മത്തെ അറിയുന്നയാൾ ബ്രാഹ്മണൻ എന്നാണ് പറയുന്നത്. അതേസമയം വൈഷ്ണവൻ അങ്ങനെയല്ല, എല്ലാത്തിനെയും അറിയുന്ന ആളാണ്. ഭഗവാനാണ്, പരമദിവ്യോത്തമ പുരുഷനാണ് ശ്രീകൃഷ്ണൻ എന്നറിയുന്നു. അതേപോലെ തന്നെ പരമോന്നതമായ സത്യത്തെ യഥാർത്ഥത്തിൽ അറിയുന്നത് ബ്രാഹ്മണനെക്കാളും എന്താണ്? ബ്രാഹ്മണർ വേദങ്ങൾ പറയുന്നുവെങ്കിൽ അത് കർമ്മകാന്ഡമാണ്, യജ്ഞകാന്ഡമാണ് കൂടുതലും. അതേസമയം വൈഷ്ണവനാണെങ്കിലോ ഭക്തിയുത സേവനം ചെയ്യാനറിയാം, ശുദ്ധ ഭക്തനായിരിക്കും അല്ലെ. അപ്പൊ നമുക്കറിയാം ബ്രാഹ്മണർ എല്ലാവരും ഭക്തന്മാരാകണമെന്നില്ല അല്ലെ. അതേസമയം വൈഷ്ണവൻ എന്ന് പറഞ്ഞാൽ തന്നെ വിഷ്ണുവിന്റെ ഭക്തൻ എന്നാണ്. അപ്പൊ വൈഷ്ണവരാണ് ഭഗവാന്റെ അതേപോലെ വിവിധ അവതാരങ്ങളെ കുറിച്ച് എല്ലാം അറിയുന്ന. ശ്രീരാമ അവതാരം, നരസിംഹാവതാരം, എല്ലാ അവതാരങ്ങളും, അതൊക്കെ അംശാവതാരമാണ്. എല്ലാ അവതാരങ്ങളെ കുറിച്ചും, ഗുണാവതാരമാണെങ്കിലും എല്ലാ അവതാരങ്ങളെ കുറിച്ച് അറിയുന്നത് ഒരു വൈഷ്ണവനാണ്. അപ്പൊ വൈഷ്ണവനാണ് ഏറ്റവും ഉയർന്നവൻ എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. സമയം കടന്നുപോയും ഇതും കൂടെ പറഞ്ഞു നിർത്താം. 14-ാമത്തതില് പറയുന്നുണ്ട്, ഹരേ കൃഷ്ണ, ഭഗവാന് വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളൊന്നുമില്ല, അദ്ദേഹം നിഷ്പക്ഷനാണെന്ന് പറഞ്ഞു അല്ലെ. ആരുടെയും പക്ഷത്ത് ചേരത്തില്ല. കാരണം എന്താണ്? അദ്ദേഹം നമ്മുടെ ആഗ്രഹപ്രകാരം പ്രപഞ്ച സൃഷ്ടി എല്ലാം നടത്താൻ വർണ്ണാശ്രമ ധർമ്മം എല്ലാം അദ്ദേഹം നിർദ്ദേശിച്ച് സൃഷ്ടിച്ചു. പിന്നെ അത് പാലിക്കേണ്ടത് ആരാണ്? നമ്മുടെ കടമയാണ്, കർത്തവ്യമാണ്. അപ്പൊ വർണ്ണങ്ങളുണ്ടെങ്കിൽ ഓരോ വർണ്ണത്തിൽ ജനിച്ച് അതനുസരിച്ച് പ്രവർത്തിക്കേണ്ടത് ഒരു മനുഷ്യന്റെ ചുമതലയാണ് അല്ലെ, ഉത്തരവാദിത്തമാണ്. അതേപോലെ ഏത് ആശ്രമത്തിൽ നിൽക്കുന്നു, ഗാർഹസ്ഥ്യമാണോ, ബ്രഹ്മചര്യമാണോ, വാനപ്രസ്ഥമാണോ, സന്യാസമാണോ, ഓരോ ആശ്രമത്തിലെ നമ്മുടെ കർത്തവ്യങ്ങൾ നിറവേറ്റേണ്ടത് നമ്മുടെയാണ്. നമ്മളെന്ന് പറയുമ്പോൾ മനുഷ്യനാണ് ബുദ്ധിയുള്ളത് അല്ലെ. 84 ലക്ഷം ജീവജാലങ്ങളിൽ 4 ലക്ഷമേ മനുഷ്യരൂപത്തിലുള്ളൂ. അതിൽ തന്നെ ബുദ്ധിയുള്ളവര് ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നവര് കുറവാണ് അല്ലെ. മറ്റു കുറെ അസുരന്മാരും അധർമ്മികളും ഒക്കെ അല്ലെ, അധമന്മാർ, അധമന്മാരെന്നാണ് അവരെ പറയുന്നത്. അവരൊന്നും ഭഗവാനെ കുറിച്ച് ചിന്തിക്കത്തില്ല, ഭക്തിയെ കുറിച്ച് ചിന്തിക്കത്തില്ല, ഭൗതികതയെ മുഴുകി കിടക്കുന്നവരായിരിക്കും. അപ്പൊ ബുദ്ധിയുള്ള ഭഗവാനെ കുറിച്ച് ചിന്തിക്കാൻ പറ്റുന്നവര് എന്ത് ചെയ്യുക? നമ്മുടെ ആഗ്രഹപ്രകാരം, നമ്മളെല്ലാവരും ഭഗവത് ധാമത്തിലായിരുന്നു, നമ്മുടെ ആഗ്രഹപ്രകാരമാണ് ഭഗവാൻ നമ്മളെ ഈ പ്രപഞ്ചം സൃഷ്ടിച്ചത്, നമ്മളെ ഇങ്ങോട്ട് വിട്ടതും. ആഗ്രഹങ്ങളെല്ലാം പൂർത്തിയാക്കിയിട്ട് നിങ്ങൾ തിരിച്ചെന്റെ അടുത്തോട്ട് എന്ന് വന്നോളൂ എന്ന് ഒരു പിതാവ് മക്കളെ എങ്ങനെയാണ് മക്കളെ കുറിച്ച് ചിന്തിക്കുന്നത്, അതേപോലെയാണ് ഭഗവാൻ നമ്മളെ കുറിച്ചും ചിന്തിക്കുന്നത് എന്നാണ്. നമുക്ക് വേണ്ടത്ര ബുദ്ധി തന്നിട്ടുണ്ട്, ഇന്ദ്രിയങ്ങൾ തന്നിട്ടുണ്ട് അല്ലെ. ഇന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങളും പഞ്ചേന്ദ്രിയങ്ങളും ഇന്ദ്രിയ വിഷയങ്ങളും എല്ലാം തന്നിട്ടുണ്ട്. നിങ്ങൾ ആസ്വദിക്കൂ, പക്ഷെ ആസ്വദിക്കുമ്പോൾ എന്നെ മറക്കരുത് എന്നാണ് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നു? എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ നമ്മൾ ഭഗവാനെ അങ്ങ് മറന്നു പോകുന്നു എന്നാണ്. അപ്പൊ ഇതുപോലെയാണ് ഭഗവാൻ എല്ലാം നിയമങ്ങളെല്ലാം സൃഷ്ടിച്ചിട്ടുണ്ട് അതല്ലേ. വർണ്ണാശ്രമ നിയമങ്ങളും എല്ലാം സൃഷ്ടിച്ചിട്ടുണ്ട്. ഭക്തിയുത സേവനം എങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്താണ്, നമ്മൾ ഒരു രാജാവിനെ പോലെയാണ് ഭഗവാൻ. രാജാവ് പ്രജകൾക്ക് വേണ്ടി നിയമങ്ങളെല്ലാം എന്ത് ചെയ്യും? നിർമ്മിക്കും. പക്ഷെ ഇത് രാജാവിനെ ബാധിക്കത്തില്ല. പ്രജകൾ അത് പാലിച്ച് രാജാവിനെ തൃപ്തിപ്പെടുത്തണം. അതേപോലെയാണ് ഭഗവാൻ എല്ലാത്തിനും
എല്ലാം സൃഷ്ടിച്ചു, എല്ലാം വേണ്ടത്ര ബുദ്ധി എല്ലാം തന്നു. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നു? അത് വേണ്ട വിധം ഉപയോഗിക്കുന്നില്ല. അപ്പൊ രാജാവിന്റെ സ്ഥാനത്ത് നിന്ന് ഇതെല്ലാം ചെയ്യുന്നു ഭഗവാൻ. രാജാവിന് ഇതൊന്നും ബാധകമല്ല. അതേപോലെയാണ് ഭഗവാൻ. എന്താണ്? ഭഗവാൻ ഈ നിയമങ്ങളൊന്നും ബാധകമല്ല. അതുകൊണ്ട് അദ്ദേഹം നിഷ്പക്ഷനായിട്ടിരിക്കും. ഒരു ജഡ്ജിയെ പോലെയാണെന്നാണ് പറയുന്നത്. രാജാവിനെ പോലെ, ജഡ്ജിയെ പോലെ, ഒരു പ്രൊപ്പറേറ്ററെ പോലെ, ഒരു ഫാക്ടറിയിലെ മേലുദ്യോഗസ്ഥൻ അല്ലെ, മേൽനോട്ടക്കാരനായ പ്രൊപ്പറേറ്ററിനെ പോലെയാണ്. അപ്പൊ പ്രൊപ്പറേറ്ററുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥരെല്ലാം അവർക്ക് വേണ്ടിയിട്ടെല്ലാം നിർദ്ദേശങ്ങൾ കൊടുക്കുക. അത് പാലിക്കേണ്ടത് അവിടുത്തെ ജോലിക്കാരുടെ ഉത്തരവാദിത്തമാണ്. അല്ലെങ്കിൽ അവർക്ക് അതിന് പണിഷ്മെന്റ് കിട്ടും. അതേപോലെയാണ് ജഡ്ജ് എന്ത് ചെയ്യുന്ന തീരുമാനങ്ങൾ എടുക്കുന്നു, വിധി കൽപ്പിക്കുന്നു, വധിക്കാൻ ശിക്ഷ കൊടുക്കും ചിലർക്ക് ഏതാണ് പണം കണ്ടുകെട്ടി അല്ലെ അവർക്ക് കൊടുക്കാം, ഫൈനായിട്ട് കൊടുക്കാൻ പറയും കുറ്റകൃത്യങ്ങൾക്ക്. അങ്ങനെയൊക്കെ ഉള്ള വിധികൾ നിശ്ചയിക്കും. വധിക്കാനായിട്ട് വിധി പുറപ്പെടുവിച്ചാലും അദ്ദേഹം നിഷ്പക്ഷനായിട്ടാണ് അത് ചെയ്യുന്നത്. അത് അദ്ദേഹത്തെ ബാധിക്കുന്നില്ല അല്ലെ, പ്രൊപ്പറേറ്ററെ അത് ബാധിക്കത്തില്ല. എന്താണ്? രാജാവിനെയും ഇത് നിയമങ്ങളൊന്നും ബാധിക്കത്തില്ല. അദ്ദേഹം നിഷ്പക്ഷനായിട്ട് നിന്ന് കാര്യങ്ങൾ നിയമം പോലെ നടത്തും എന്നാണ്. അതേപോലെ തന്നെ ഭഗവാൻ ഓരോരുത്തർ ചെയ്യുന്ന കർമ്മങ്ങൾ എല്ലാം ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. സാക്ഷിയായിട്ട് നിൽക്കും, നിങ്ങളെല്ലാം ചെയ്തോളൂ, ആഗ്രഹിച്ചോളൂ, ആഗ്രഹപൂർത്തി വരുത്തിക്കോളും. പക്ഷെ എന്താണ്? അതിന്റെ ഫലം നിങ്ങൾ തന്നെ അനുഭവിക്കേണ്ടി വരും. ഞാൻ അതിലൊന്നും ഇടപെടത്തില്ല എന്ന മട്ടിൽ അദ്ദേഹം. അപ്പൊ ഒന്നും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. നമ്മൾ പറയും, ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചതല്ലേ, എന്നിട്ട് എനിക്ക് എന്താ ഇങ്ങനത്തെ വിധി എന്നൊക്കെ നമ്മൾ ചോദിക്കും അല്ലെ. പക്ഷെ എന്താണ്? അത് നമ്മുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ് അല്ലെ, നമ്മുടെ പ്രവർത്തനം കൊണ്ടാണ് നമുക്ക് ആ വിധി വന്നത്. അതിന് ഭഗവാനെ പഴിചാരിയിട്ട് കാര്യമില്ല, കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് വേറൊരു ഉപമയം പറയുന്നുണ്ട്. മഴ മൂലം ഏതാണ് പല പല കൃഷികളുണ്ട് അല്ലെ, കൃഷി വളരുന്നു. ഇപ്പൊ നമ്മൾ നെൽകൃഷി ചെയ്യുന്നെങ്കിൽ മഴയെ ആശ്രയിച്ച് നമ്മൾ നെൽകൃഷി ചെയ്യുന്നു. പക്ഷെ എന്താണ്? പല പല കൃഷികൾ ചെയ്യുമ്പോൾ അത് മഴയെ ബാധിക്കുമോ? ഇല്ല. മഴ കൊണ്ടാണ് കൃഷി വളരുന്നത്, വർദ്ധിക്കുന്നതെങ്കിലും പല പല കൃഷികൾ നമ്മൾ ചെയ്താലും അത് മഴയെ ബാധിക്കുന്നില്ല. എന്ന് വെച്ചാൽ മഴ നിഷ്പക്ഷനായിട്ട് അവിടെ നിൽക്കും. അതെല്ലായിടത്തും ഇങ്ങനെ മഴ പെയ്ച്ച് നൽകിക്കൊണ്ടിരിക്കും അല്ലെ. മഴവെള്ളം എല്ലായിടത്തും പോകും. പാറമേലോ കുഴികളിലോ അല്ലെങ്കിൽ പർവ്വതത്തിന്റെ പുറത്തോ എല്ലായിടത്തും മഴ കിട്ടും. അപ്പം മഴ എല്ലായിടത്തും പോകും. നമ്മൾ അതനുസരിച്ച് അത് ഉപയോഗിക്കാം. നമ്മൾ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നതിനനുസരിച്ച്. അപ്പൊ ഭഗവാന്റെ നിയമങ്ങൾ നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു, നന്നായിട്ട് ഉപയോഗിച്ചാൽ നല്ല കൃഷിക്കാരനായിട്ട് മാറും. അതില് ഏതാണ്? കൃഷി മോശമായിട്ട് നമ്മൾ എന്ത് ചെയ്യരുത്? മഴയെ പഴിക്കരുത് എന്നാണ് അവിടെ പറയുന്നത്. അപ്പൊ നമ്മൾ അതിന് മുൻകരുതലുകൾ എടുക്കണം. മഴ എപ്പോ കിട്ടുമെന്നൊക്കെ നമുക്ക് സീസണൊക്കെ അറിഞ്ഞു വേണം നമ്മൾ കൃഷി ചെയ്യാൻ അല്ലെ. അപ്പൊ അത് മഴയല്ല അതിന് കാരണക്കാരൻ, കൃഷി മോശമായാൽ എന്നതുപോലെയാണ് ഭഗവാനല്ല ഒന്നിനും ഏതാണ് നമ്മുടെ പരാജയത്തിനും നമ്മുടെ അധമമായ ജീവിതത്തിനും ഒക്കെ കാരണക്കാരൻ ഭഗവാനല്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നല്ല രീതിയിൽ കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിച്ചാൽ നമുക്ക് എവിടെ എത്താം? ഭഗവാന്റെ കാരുണ്യം മൂലം നമുക്ക് ധാമത്തിൽ എത്താനായിട്ട് സാധിക്കും. പാഞ്ചകൽപതരൂപശ്ചാകൃതാ സിന്ധുഭേവജ പതിതാന പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, श्रीमद् भगवद गीता की जय. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम